Hare Krishna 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 Hare Hare, Hare Ram Ram Hare Hare. Jai Jaya Shri Chaitanya Jaya Nityananda, Jai Advaita Chandra Jaya Gaura Bhakta Vrinda. Hare Krishna. Chaitanyera Gaurangera Madhurlila, Jar Karna Praveshila, Vidya Nirmal Balotar. ചൈതന്യ മഹാപ്രഭുയുടെ ലീലകള് ആരുടെ ഹൃദയത്തിലാണോ അല്ലെങ്കിൽ ആരുടെ കർണത്തിലാണോ പ്രവേശിക്കുന്നത്, ഹൃദയ നിർമ്മൽ ഫലോത്താർ, അവരുടെ ഹൃദയം നിർമ്മലമാകും. അല്ലെങ്കിൽ ഇപ്പം ഗൗരപൂർണിമയാണ് മാർച്ച് 3 അല്ലെ, ഇതിന് മുമ്പായിട്ട് ചൈതന്യ മഹാപ്രഭു ആരാണ്, ചൈതന്യ മഹാപ്രഭുയുടെ ലീലകള് കൂടുതൽ വിശദമായിട്ട് പറയുന്നത് ചൈതന്യ ഭാഗവതത്തിലാണ്. ചൈതന്യ ചരിതാമൃതത്തിലുമുണ്ട്, പക്ഷെ അതിനേക്കാൾ കൂടുതൽ എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ വിവരിക്കുന്നത് ചൈതന്യ ഭാഗവതത്തിലാണ്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഭഗവാൻ കി ജയ്, श्री गौरनिताई की जय, शिल प्रभुपाद की जय. आनन्दलीलामय विग्रहाय हेमापतिव्या च सुन्दराय तस्मै महाप्रेमरसप्रदाय श्री चैतन्यचन्द्राय नमो नमस्ते, चैतन्यचन्द्राय नमो नमस्ते, श्री चैतन्यचन्द्राय नमो नमस्ते. ചൈതന്യ മഹാപ്രഭുവിന്റെ എന്താ പറയാ ലീലകള് ഇന്ന് അങ്ങനെ ശ്ലോകമില്ല, നോക്കട്ടെ. നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു ഈ ഒരു ശ്ലോകം എല്ലാവരും ഒന്ന് കാണാപ്പാടമാക്കാൻ, അല്ലെങ്കിൽ ഈ ഒരു ശ്ലോകം ചൈതന്യ മഹാപ്രഭുവിനെ നമിക്കുന്ന ശ്ലോകമാണ്. നമോ മഹാവദനായ കൃഷ്ണ പ്രേമപ്രദായനെ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമനേ ഗൗരദേശ നാമ. അത് നമുക്ക് എല്ലാവർക്കും അറിയാം, പക്ഷെ ഈ ഒരു ശ്ലോകം ചൈതന്യ ഭാഗവതത്തിലെ ശ്ലോകമാണ്. ആനന്ദലീലാമയ വിഗ്രഹായ ഹേമാപതിവ്യ ച വിസുന്ദരായ തസ്മൈ മഹാപ്രേമരസപ്രദായ ശ്രീ ചൈതന്യചന്ദ്രായ നമോ നമസ്തേ. ചൈതന്യ മഹാപ്രഭു കി ജയ്. ചൈതന്യ ഭാഗവതം വൃന്ദാവൻ ദാസ് ഠാക്കൂർ. അതിനു മുമ്പ് സച്ചിസുത അഷ്ടകം ഉണ്ട്. സച്ചിസുത അഷ്ടകം എഴുതിയത് ആരാണെന്ന് അറിയോ ആർക്കെങ്കിലും? ചൈതന്യ ഭാഗവതം എഴുതിയത് വൃന്ദാവൻ ദാസ് ഠാക്കൂർ. സച്ചിസുത അഷ്ടകം എഴുതിയത് ആരാ? കവിരാജ് കൃഷ്ണ ഗോസ്വാമി മാതാജി. അല്ല, കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ചൈതന്യ ചരിതാമൃതം എഴുതിയത്. സച്ചിസുത അഷ്ടകം എഴുതിയത് സർവഭൗമ ഭട്ടാചാര്യർ. സർവഭൗമ ഭട്ടാചാര്യർക്കാണ് ഭഗവാൻ ഷഡ്ഭുജ രൂപം കാണിച്ചു കൊടുത്തത്. അത് രണ്ട് കൈ കൊണ്ട് ഓടക്കുഴൽ വായിക്കുന്നത്, രണ്ട് കൈ കൊണ്ട് അമ്മും വിലും, ബ്രാഹ്മനായിട്ട് രണ്ട് കൈ കൊണ്ട് ദണ്ഡവും കമണ്ഡലവും കാണിച്ചു കൊടുത്തത്. സച്ചിസുത അഷ്ടക, സച്ചിസുത എന്ന് പറഞ്ഞാൽ ചൈതന്യ മഹാപ്രഭു, സച്ചി മാതാവിന്റെ സുതൻ അല്ലെങ്കിൽ പുത്രൻ, യശോദാനന്ദൻ എന്ന് പറയുന്ന പോലെ. ആ സച്ചിസുതയുടെ അഷ്ടകമാണിത്. ഇത് നമ്മൾ എല്ലാ ദിവസവും ചൊല്ലണം എന്നാണ്, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഗൗരപൂർണിമയുടെ സമയത്ത് എല്ലാവരും ചൊല്ലണം. നവഗൗരവരം നവപുഷ്പസരം നവഭാവതരം നവലാസ്യപരം നവഹാസ്യകരം നവഹേമവരം പ്രണമാമി സച്ചീസുത ഗൗരവരം നവപ്രേമയുതം നവനീതശുച നവവേഷകൃതാ നവപ്രേമരസം നവധാശുഭപ്രേമമായം പ്രണമാമി സച്ചീസുത ഗൗരവരം ഹരിഭക്തിപരം ഹരിദാമതരം കരജപകരം ഹരിനാമപരം നയനീ സതതം പ്രണയാശുധരം പ്രണമാമി സച്ചീസുത ഗൗരവരം സതത ജനത ഭവതാപഹരം പരമാർത്ഥപരായണലോകഗതി നവനീഹകരം ജഗതാപഹരം പ്രണമാമി സച്ചീസുത ഗൗരവരം നിജഭക്തികരം പ്രിയചാരുതരം നടനർത്തനനാഗരരാജകുലം കുലകാമിനി മാനസലാസ്യകരം പ്രണമാമി സച്ചീസുത ഗൗരവരം കരതാലവല കലകാന്തരവം മൃദുവാദ്യസുവീനിക മധുരം ആത്മാ ഭക്തിമൂല്യനട്യകരജ പരമാമി സച്ചീസുത ഗൗരവരം യുഗധർമ്മയുതം പുനനന്ദസുതം ധരണീഷുചിത്രഭവഭാവസുതം നിജവാസയൂതം പ്രണമാമി സച്ചീസുത ഗൗരവരം ആരുണം നയനം ശരണം വസനം
वदने सखितं स्वकनामदनं गुरुते सुरसंजगतजीवनं प्रणमामि शुचिसुत गौरवरं प्रणमामि सचीसुत गौरवरं പ്രണമാമി സച്ചീസുത ഗൗരവരം. ചൈതന്യ മഹാപ്രഭുവിടെ ചെറുപ്പത്തില് ഉണ്ടായ ഒരു പേരെന്തായിരുന്നു? എന്ത് പേരിലാണ് അറിയപ്പെട്ടത്? നിമായി. നിമായി. അമ്മയിട്ട പേരാണ് നിമായി, അതായത് നീം മരം, അതായത് വേപ്പ് മരത്തിന്റെ അടുത്ത് ജനിച്ചതുകൊണ്ട്. പിന്നെ വേറൊരു പേരെന്താ? വിശ്വംഭരൻ. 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 പിന്നെ ഗൗരംഗ അല്ലെങ്കിൽ ഗൗരചന്ദ്ര എന്നൊക്കെ വിളിക്കുമായിരുന്നു അല്ലെ ചൈതന്യ മഹാപ്രഭു നിമായിനെ. അപ്പൊ നമ്മൾ നിർത്തിയത് ബാല്യകാല ലീലകള്. നിമായി പാഠശാലയിലേക്ക് പോവാൻ തുടങ്ങുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പാമ്പ് അല്ലെ വീട്ടിൽ വരുന്നതും, പിന്നെ 2 കള്ളന്മാരെ ചുവന്ന് കൊണ്ടുപോകുന്നത്, പിന്നെ അങ്ങനെയുള്ള കുറച്ച് ചെറിയ, പിന്നെ ഗംഗാ നദിയിൽ കുളിക്കുമ്പോൾ ഉണ്ടായ ലീലകൾ, ബാല്യകാല ലീലകളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പാർട്ട് 1 കഴിഞ്ഞിരിച്ചത്. ഇപ്പൊ എന്തായെന്ന് വെച്ചാൽ നിമായി വലിയ കുട്ടിയായി. അപ്പൊ നിമായി പണ്ഡിതൻ എന്നറിയപ്പെട്ടു. നിമായി പണ്ഡിതൻ, അതായത് ന്യായ ഫിലോസഫി തത്വങ്ങളൊക്കെ പറയാനുള്ള ഭയങ്കര കേമനായിരുന്നു. അപ്പം കാരണം ചൈതന്യ മഹാപ്രഭു പാഠശാലയിൽ പോയതുപോലെ കൃഷ്ണനും പാഠശാലയിൽ പോയിരുന്നു അല്ലെ. ആരുടെ പാഠശാലയിലാണ് കൃഷ്ണൻ പോയത്? ശ്രീകൃഷ്ണൻ സാന്ദീപനി മുനിയുടെ ആശ്രമത്തിലെ. അപ്പൊ എത്ര ദിവസം അവിടെ ഉണ്ടായിരുന്നു ഭഗവാൻ? 64 ദിവസം അല്ലെ. 64 ദിവസം കൊണ്ട് എത്ര കലകൾ പഠിച്ചു ഭഗവാൻ? 64 കലകളും പഠിച്ചു. അതായത് ഭഗവാൻ ഓൾറെഡി അറിയാലോ, സകല കലാവല്ലം എല്ലാം അറിയുന്നവനെ, ഷഡൈശ്വര്യ പൂർണ്ണമാണ് അല്ലെ. ഐശ്വര്യസ്യ വീരസ്യ യശസ്യ ജ്ഞാന വൈരാഗ്യം എല്ലാം മുഴുവനും ഫുൾ നോളജ്, എല്ലാം ജ്ഞാനം അറിയുന്നവനാണ്. വേദേശ സർവൈരഹമ വേദ്യം വേദാന്ത കൃത്വേദ വിദേവചഹം. വേദങ്ങൾ വരെ എഴുതിയ ആ കൃഷ്ണദ്വൈപാന വ്യാസദേവൻ ഭഗവാൻ തന്നെ അല്ലെ. അപ്പൊ ഭഗവാൻ എല്ലാം അറിയാം. പക്ഷേ എന്തിനു വേണ്ടിയിട്ടാണ് അപ്പം ഭഗവാൻ എന്തിനാ സാന്ദീപനി മുനിയുടെ ആശ്രമത്തിൽ പോയി ഗുരുവിനെ സ്വീകരിച്ച് പഠിച്ച് ഇതൊക്കെ ചെയ്തത്? എന്തിനാ? ഭഗവാൻ എല്ലാം അറിയാലോ. അതിനെ നമുക്ക് പറഞ്ഞു തരാൻ, മനസ്സിലാക്കി തരാനായിട്ടാണ് മാതാജി. അപ്പം ഭഗവാനും മനുഷ്യരൂപത്തിലേക്ക് വരുമ്പോ, അല്ലെങ്കിൽ മനുഷ്യരൂപത്തിലുള്ള ആ ഒരു ലീലകൾ ചെയ്യാൻ വരുമ്പോ ഭഗവാൻ കാണിച്ചു തരാണ് അല്ലെ, ഒരു ആചാര്യൻ എന്നുള്ള നിലയില് എങ്ങനെയായിരിക്കണം നമ്മള് ഗുരുവിനെ സ്വീകരിക്കേണ്ടതും. ഇപ്പൊ ഭഗവാൻ പോലും, അപ്പം ചൈതന്യ മഹാപ്രഭു അതുപോലെ ഒരു ഗുരുവിനെ സ്വീകരിച്ചു. ആരാണെന്നറിയോ? ഈശ്വരപുരി അല്ലെ. അത് നമുക്ക് പിന്നീട് കാണാം. അപ്പൊ കൃഷ്ണന്റെ പുണ്യനാമത്തെ കുറിച്ചുള്ള നിമായി പണ്ഡിത്തിനെ പഠിപ്പിക്കലുള്ള, അതുവരെ നിമായി പണ്ഡിത്ത് പഠിപ്പിച്ചിരുന്നു. പക്ഷെ ഭഗവാനെ കുറിച്ച് കൂടുതൽ പഠിപ്പിക്കാൻ തുടങ്ങി. എല്ലാവർക്കും ഭഗവാനെ കുറിച്ചിട്ടാണ് എല്ലാം പഠിപ്പിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഇരിക്കെ നിമായി പണ്ഡിതനായി മാറി. ചെറിയ കുട്ടിയായിരുന്നു, 16 വയസ്സ്. ആ ഒരു സമയത്തായിരുന്നു പണ്ഡിതനായിട്ട്. എല്ലാവർക്കും ഭയങ്കര അതിശയായിരുന്നു, ഇത്രയും ചെറിയ കുട്ടിക്ക് ഇത്രയും ജ്ഞാനോ, അതെങ്ങനെയാ? അപ്പൊ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു പണ്ഡിതനായ കേശവ് കശ്മീരിയെ പരാജയപ്പെടുത്തി. ഒരു നാള് കേശവ് കശ്മീരി എന്നൊരു പണ്ഡിതൻ വന്നിരുന്നു. അദ്ദേഹത്തെ ദിഗ്വിജയ് പണ്ഡിറ്റ് എന്ന് അറിയപ്പെട്ടു. ദിഗ്വിജയ്, എല്ലാ ദിക്കിലും വിജയിച്ചവൻ എന്നർത്ഥം. അപ്പൊ അദ്ദേഹം സരസ്വതി ദേവിയുടെ ഭക്തനായിരുന്നു. കാരണം നമുക്കറിയാമല്ലേ, വിദ്യാദേവി എന്ന് പറഞ്ഞാൽ സരസ്വതി ദേവിയാണ്. സരസ്വതി ദേവിയുടെ അത് കടാക്ഷം ഉള്ളത് കൊണ്ട് ആരും ഇന്ന് വരെ അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയിട്ടില്ല. അപ്പൊ അങ്ങനെ വരുന്നപ്പം, നവദ്വീപിൽ വന്നപ്പം വലിയ വലിയ ആചാര്യന്മാരൊക്കെ വിചാരിച്ചു, നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പരാജയപ്പെടും, അതുകൊണ്ട് ഒരു കുട്ടിയായ നിമായിനെ അയക്കാം. നിമായി പരാജയപ്പെട്ടാലും കുഴപ്പമില്ല, കുട്ടിയല്ലേ. പക്ഷെ ജയിച്ചാലോ, അതൊരു വലിയ ക്രെഡിറ്റ് ആയി. കാരണം നിമായിക്ക് അത്രയും ജ്ഞാനം ഉണ്ടായിരുന്നു, ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പം ദിഗ്വിജയ് പണ്ഡിത്തിന് പക്ഷെ ഒരു ഗുണം ഉണ്ടായിരുന്നു. അത് ഒരു ചീത്ത ഗുണം. ഭഗവാന് ഭക്തന്മാരിൽ ഇഷ്ടപ്പെടാത്ത ഗുണം ഏതാ? അഹങ്കാരം അല്ലെ. അഹങ്കാരം വന്നു കഴിഞ്ഞാൽ ഭഗവാൻ അത് ഇഷ്ടപ്പെടില്ല. അപ്പൊ അതുപോലെ ഒരു അഹങ്കാരം കേശവ് കശ്മീരിക്കും ഉണ്ടായി. കാരണം ഞാനാണ് ഏറ്റവും വലിയ പണ്ഡിതൻ എന്നുള്ള ഒരു അഹങ്കാരം. അപ്പൊ അതില്ലാതാക്കാൻ തന്നെ നിമായി പണ്ഡിത്ത് തീരുമാനിച്ചു. അങ്ങനെ ഗംഗയുടെ തീരത്ത്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഫോട്ടോയില് അത് ഗംഗയാണ്, ഗംഗയുടെ തീരത്ത് പോയിരുന്നിട്ട് 100 ശ്ലോകങ്ങള് ഗംഗാദേവിയെ കുറിച്ച് പുകഴ്ത്തി പാടി. ആര്? കേശവ് കശ്മീരി. സംസ്കൃത ശ്ലോകമാണ്, ആർക്കും മനസ്സിലാകാത്ത അത്രയും കട്ടി ശ്ലോകങ്ങള്. അപ്പം അതില് ഏതെങ്കിലും കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി നിമായിനോട് പറഞ്ഞു. അപ്പൊ നിമായി എന്ത് ചെയ്തു? 66ാമത്തെ ശ്ലോകത്തിൽ ഒരു കുറ്റം ഉണ്ട് എന്ന് പറഞ്ഞു കൊടുത്തു. അതിലെ എന്താ പറഞ്ഞിരിക്കുന്ന വെച്ചാൽ ഭവാനി ഭർത്ത. ഭവാനി ആരാണ്? ഭവാനി ശിവഭഗവാന്റെ ഭാര്യ. ഭവാനി എന്ന് പറഞ്ഞ ശിവഭഗവാന്റെ ഭാര്യ. അപ്പൊ ശിവഭഗവാന്റെ ഭാര്യയുടെ ഭർത്താവ് എന്നുള്ളൊരു ഡബിൾ മീനിങ് അവിടെ വന്നു. ശരിക്കും അങ്ങനെ ആവശ്യമില്ല. ഭവാനി എന്ന് പറഞ്ഞാൽ തന്നെ എന്താ,
മഹാദേവന്റെ ഭാര്യയായ പാർവതി എന്നാണ് അർത്ഥം. മഹാദേവന്റെ ഭാര്യയുടെ ഭർത്താവ് എന്ന് പറയേണ്ട ആവശ്യമില്ല. അതായത് ഒന്നിക്ക് ശിവദേവൻ മഹാദേവൻ എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ ഭവാനി ഭർത്ത എന്ന് പറഞ്ഞപ്പോഴേക്ക് ആരായി? ശിവന്റെ ഭാര്യയുടെ ഭർത്താവ് എന്നുള്ളൊരു ഡബിൾ മീനിങ്. അത് തെറ്റാണ്. അങ്ങനെ മീനിങ് വരട്ട. ആ ഒരു വാക്ക് മാത്രം നിമായി പണ്ഡിറ്റ് എടുത്തു പറഞ്ഞു ഈ ഒരു വാക്കില് പ്രശ്നമുണ്ട്, ബാക്കിയെല്ലാം കറക്റ്റ് ആണ്, ഇനിയും പ്രശ്നങ്ങളുണ്ട്. അത് കേട്ടപ്പം കേശവ് കശ്മീർക്ക് എന്തെന്നില്ലാത്ത ആശ്ചര്യമുണ്ടായി. എങ്ങനെയാണ് ഈ കുട്ടിക്ക് 100 ശ്ലോകങ്ങൾ ചൊല്ലിയിട്ട് അതിൽ 66ാമത്തെ ശ്ലോകത്തിൽ ഒരു തെറ്റ് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റി? അപ്പം ഇത് ചില്ലറക്കാരനല്ല. പക്ഷെ കേശവ് കശ്മീരിക്ക് ഒന്നും പറയാൻ പറ്റിയില്ല. ആ ദിവസം അന്ന് രാത്രി കേശവ് കശ്മീരി വല്ലാണ്ട് വിഷമിച്ചു. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു കുട്ടി തന്നെ പരാജയപ്പെടുത്തുന്നത്. എന്നിട്ട് സരസ്വതി ദേവിയോട്, ഇപ്പൊ നിങ്ങൾക്ക് ഈ പിക്ചറിൽ കാണാൻ പറ്റുന്ന ആരാ? കേശവ് കശ്മീരി ഉറങ്ങുവാണ്. താഴെ ഉറങ്ങിക്കിടക്കുമ്പം അവിടെ സരസ്വതി ദേവി അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, നീ പേടിക്കണ്ട, നീ തോറ്റത് വേറെ ആരോടുമല്ല, എന്റെ നാഥനായ എന്റെ ഭഗവാനോടാണ്. കൃഷ്ണന്റെ മുമ്പില് ഞാൻ നിന്റെ നാവിലുണ്ട്. സരസ്വതി ദേവിയാണ് കേശവ് കശ്മീരിയുടെ നാവിലുള്ളത്. ആ സരസ്വതി ദേവിക്ക് ചലിക്കാൻ പറ്റില്ല, കാരണം ഭഗവാനാണ് മുമ്പിലിരിക്കുന്നത്. നിമായി പണ്ഡിറ്റ് വേറെ ആരുമല്ല, സാക്ഷാൽ ഭഗവാൻ തന്നെ. അപ്പൊ യുവാവായ ചൈതന്യ മഹാപ്രഭു കേശവ് കശ്മീരിയെ വാദപ്രതിവാദത്തിൽ തോൽപ്പിച്ചതിന്റെ പിറ്റേന്ന് രാത്രി വിദ്യയുടെ ദേവതയായ സരസ്വതി സ്വപ്നത്തിൽ മഹാനായ പണ്ഡിതനെ അറിയിച്ചു. എന്താണ്? ഭഗവാൻ ചൈതന്യ മഹാപ്രഭു പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്നെയാണ് എന്ന് സരസ്വതി ദേവി പോയിട്ട് പറഞ്ഞു കൊടുത്തപ്പോഴാണ് കേശവ് കശ്മീരിക്ക് സമാധാനമായത്. ഓ, അത് ഭഗവാനായിരുന്നു. ഞാൻ ഭഗവാന്റെ മുമ്പിലാണോ തോറ്റത്? ഭഗവാന്റെ മുമ്പിൽ ആർക്കും ജയിക്കാൻ പറ്റില്ല. പക്ഷെ ഭഗവാൻ ഇത് ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാ? ഭഗവാന്റെ മുമ്പിൽ ജയിച്ചവരുണ്ട്. ആരാണ് ഭഗവാന്റെ മുമ്പിൽ ജയിച്ചവര്? ഭക്തരായിരിക്കും. ഭക്തർ, ശുദ്ധ ഭക്തന്മാര്. ആരൊക്കെയാ? ആരെ മുമ്പിലാണ് ഭഗവാൻ തോറ്റു കൊടുത്തത്? യശോദമയ്യ. യശോദമയ്യ അല്ലെ? ദാമോദര അഷ്ടകത്തിൽ നമുക്കറിയാം. ഗോപ്യാതേ ത്വയി കൃതാഗസിതാമതാവത്യാതേ ദശാശു കലിലാഞ്ജന സംഭ്രമാക്ഷം വക്രം നിനീയ ഭയഭാവനായ സ്ഥിതസ്യ സാമാം വിമോഹയതി വീർ അഭിയത് പിബേതി. 1-ാം സ്കന്ധം 8-ാം അധ്യായത്തിൽ 31-ാമത്തെ ശ്ലോകത്ത് കുന്തി മഹാറാണി പാടുന്നുണ്ട്. ഗോപ്യാതേ, യശോദമയ്യ വന്നിട്ട് നിന്നെ കെട്ടിയിട്ടു കൃഷ്ണ. ദശാശു കലിലാഞ്ജന സംഭ്രമാക്ഷം, ആ സമയത്ത് നീ കരഞ്ഞിട്ട് നിന്റെ അവിടെയുള്ള കാജലൊക്കെ അഞ്ജനം അല്ലെ, കണ്ണിൽ എഴുതുന്ന മഷിയൊക്കെ പുരണ്ടിട്ട് മുഖത്താകെ കരിപാലിച്ച് കിടക്കുമ്പോൾ വക്രം നിനീയ ഭയഭാവനായ സ്ഥിതസ്യ, ആ ഒരു ഭയത്തില് നീ അമ്മയുടെ കയ്യിലുള്ള വടിയെ നീ നോക്കുന്നു കൃഷ്ണ. സാമാം വിമോഹേതി ബീറബിയത് പിബീതി, യമരാജനെ പോലും, യമരാജനെ എല്ലാവർക്കും പേടിയാണ്, പക്ഷെ യമരാജനെ പോലും നിന്നെ ഭയക്കുന്ന നീ യശോദമയ്യെ ഭയക്കുന്നു കൃഷ്ണ. ഈ ഒരു സീന ദാമോദര ലീലയിലെ ഉലൂഖ് ബന്ധൻ ലീല ആരെയും വിഭ്രമിക്കും. കാരണം എല്ലാവർക്കും അതിശയം തോന്നും. കാരണം ഗോവിന്ദമാതി പുരുഷമായ ഭഗവാൻ എങ്ങനെയാണ് കുട്ടിയായിട്ട് യശോദമയെ ഭയപ്പെടുത്തി നിൽക്കുന്നത് അല്ലെ? അതാണ് ശുദ്ധ വാത്സല്യ രസം. അത് കുന്തിമാറാണിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കുന്തിമാറാണി പറയുന്നു, നീ ഇത്രയും വലിയ തമസ്യേ പുരുഷം ത്വാദ്യമീശ്വര പ്രകൃതേ പരമലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിരവസ്ഥിതം എന്ന് കുന്തിസ്തുതിയിൽ പാടുന്നുണ്ട്. അപ്പൊ കുന്തി മഹാറാണിക്ക് അറിയാം ഭഗവാൻ പരമദൈവത്വം പുരുഷനാണെന്ന്. എന്നിട്ടും യശോദമയുടെ കയ്യിലുള്ള വടി കണ്ടപ്പോ അവിടെ പതച്ചു നിന്നു. എന്തുകൊണ്ടാ? യശോദമയ ശുദ്ധ ഭക്തിയാണ്. ശുദ്ധ ഭക്തക്ക് ഭഗവാനെ വിലക്ക് വാങ്ങാനുള്ള കഴിവുണ്ട്. ശുദ്ധ ഭക്ത, അത്രയും ശുദ്ധ ഭക്തിയാണ്ട് ഭഗവാൻ അവിടെ തോറ്റു കൊടുത്തത്. അപ്പൊ ഇവിടെ ഭഗവാന്റെ മുമ്പിൽ സരസ്വതി ദേവി തോറ്റു കൊടുത്തു. കാരണം സരസ്വതി ദേവി ശുദ്ധ ഭക്തിയാണ്. പിന്നെ ഭഗവാനെ കേശവ് കശ്മീരിയുടെ അഹങ്കാരം ഇല്ലാതാക്കാനും വേണമായിരുന്നു, ഇല്ലാതാക്കണം എന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു ലീല നടന്നത്. അങ്ങനെ നിമായി പണ്ഡിറ്റ് അവിടെ ജയിച്ചു. പിറ്റേ ദിവസം കേശവ് കശ്മീർ അറിഞ്ഞുവല്ലേ ഭഗവാൻ ഗൗരംഗ അല്ലെങ്കിൽ നിമായി പണ്ഡിറ്റ് തന്നെയാണ് കൃഷ്ണൻ എന്ന് അറിഞ്ഞിട്ട് അവിടെ പോയിട്ട് പ്രണമിച്ചു അല്ലെങ്കിൽ നമസ്കരിച്ചു ചൈതന്യ മഹാപ്രഭുവിനെ. പിന്നീട് ഒരു ദിവസം അങ്ങനെ ഇരിക്കുമ്പോൾ നിമായി പണ്ഡിത്തിന്റെ അച്ഛൻ, ആരാണ് അച്ഛൻ? ചൈതന്യ മഹാപ്രഭുയുടെ അച്ഛന്റെ പേരെന്താ? ജഗന്നാഥ് മിശ്ര. അപ്പൊ ജഗന്നാഥ് മിശ്ര ദേഹം വെടിഞ്ഞു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആത്മാവ് ശരീരം വിട്ടു പോയ സമയത്ത് അന്ത്യ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മഹാപ്രഭു ഗൗരംഗ അല്ലെങ്കിൽ വിശ്വംഭരനായ നിമായി എവിടെ പോയി? ഗയയിൽ പോയി. ഗയയിലാണ് ചില ആൾക്കാരൊക്കെ പോയിട്ട് ചെയ്യാറ്. അപ്പൊ അവിടെ പോയപ്പോൾ അവിടെ ഈശ്വരപുരിയിൽ കാണുകയും ഈശ്വരപുരിയിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുകയും ചെയ്തു. ശരിക്കും ഈശ്വരപുരിയിൽ നിന്നല്ല അദ്ദേഹം ദീക്ഷ സ്വീകരിച്ച, അദ്ദേഹം കൃഷ്ണൻ തന്നെയാണ്. മഹാപ്രഭു ഗൗരംഗ അല്ലെങ്കിൽ വിശ്വംഭരൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഈശ്വരപുരിയുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുകയും പിന്നീട് അതേ മന്ത്രം ഈശ്വരപുരി തിരിച്ച്
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. മഹാപ്രഭുയുടെ ചെവിയില് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ചൈതന്യ, ശ്രീകൃഷ്ണ ചൈതന്യ എന്നുള്ള പേര് സ്വീകരിച്ചു, അല്ലെങ്കിൽ ദീക്ഷ സ്വീകരിച്ചു. ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം, ഗയയിൽ പോയതിനു ശേഷം നിമായ്ക്ക് എന്തെന്നില്ലാത്ത മാറ്റങ്ങൾ ഉണ്ടായി. അതുവരെ കൃഷ്ണനെ പറ്റി സംസാരിക്കാത്തൊരു വ്യക്തി പെട്ടെന്ന് കൃഷ്ണനെ പറ്റി സംസാരിക്കാൻ തുടങ്ങി. ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് വീട്ടുകാരെയൊക്കെ കൊണ്ടുപോയി ഇസ്കോൺ അമ്പലത്തിലേക്ക് കൊണ്ടുപോയി. ആ കുട്ടി അധികം സംസാരിക്കാറില്ല, കാറിൽ ഇരിക്കുമ്പോഴും ഒന്നും സംസാരിച്ചില്ല. പക്ഷെ അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞപ്പാടും ആ കുട്ടി വാചാലായി. മൂകം കരോതി വാചാലം എന്ന് പറഞ്ഞാൽ എന്താ? മൂകനെ പോലും വാചാലമാക്കും. പങ്കും ലംഘയതാഗിരി, എന്താ പറയുക, നടക്കാൻ പറ്റാത്തവന് പോലും മലകള് കടക്കാൻ പറ്റും. യത് കൃപാതമഹം വന്ദേ ശ്രീ ഗുരു ദീനധാരണം. ആരുടെ കൃപയുണ്ടെങ്കിൽ? ഗുരുവിടെ കൃപയുണ്ടെങ്കിൽ, ഗുരു കൃഷ്ണ കൃപായി ഭക്തിലാഭീച്ച്, കൃഷ്ണന്റെ കൃപയുണ്ടെങ്കിൽ. അപ്പൊ അതുപോലെ ആ കുട്ടി വാചാലയായി, ഭയങ്കരമായിട്ട് നന്നായിട്ട് ഭയങ്കര സംസാരിക്കാൻ തുടങ്ങി. ഇസ്കോണിൽ എത്തിയ ഉടനെ ഇതാണ് ചൈതന്യ മഹാപ്രഭു, അല്ലെങ്കിൽ ഇതാണ് കൃഷ്ണൻ, അല്ലെങ്കിൽ ഇതാണ് പ്രഭുപാദർ എന്നൊക്കെ പറഞ്ഞിട്ട് കുടുംബത്തിലെ എല്ലാവരെ കൊണ്ടും അരേഷണ മാമന്ത്രം ജപിപ്പിച്ചു, ജപമാല വാങ്ങിപ്പിച്ചു, എല്ലാവർക്കും പ്രസാദം കൊടുത്തു. അങ്ങനെ ഇരിക്കുമ്പോൾ അവളുടെ കസിൻസ് ഒക്കെ പറഞ്ഞു, നീ നാഗവല്ലി ആയല്ലോ എന്ന്. നാഗവല്ലി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നാഗവല്ലി നമ്മള് കൃഷ്ണാവത്തിൽ വരുന്നതിന് മുമ്പുള്ള സിനിമയിലെ കണ്ടപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ, ഒരുപാട് വാചാലിയും എന്താ പറയാ, ആ നാഗവല്ലിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആ ഒരു ഭയങ്കര വാചാലയായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അതുപോലെ അവൾ ഇസ്കോണിൽ അമ്പലത്തിൽ എത്തിയപ്പോഴേക്കും ഭയങ്കര വാചാലയാവാൻ തുടങ്ങി. എന്താ വെച്ചാൽ ഒരു ഭക്തക്ക് ഭഗവാനെ കുറിച്ചിട്ടേ പറയാൻ സമയമല്ലോ, അല്ലെങ്കിൽ വേറെ ഒന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇവിടെ ചൈതന്യ മഹാപ്രഭു ഗയയിൽ പോയിട്ട് വന്നതിന് ശേഷം ആകെ ഒരു മാറ്റം. ആ സമയത്ത് അതിന് മുമ്പായിട്ട് ലക്ഷ്മി പ്രിയയെ കല്യാണം കഴിച്ചിരുന്നു. ലക്ഷ്മി പ്രിയ എന്ന ഒരു അത്ര പ്രായമില്ലാത്ത ഒരു പെൺകുട്ടി, ആ കുട്ടിയെ കല്യാണം കഴിച്ചിരുന്നു. കാരണം ജഗന്നാഥ് മിശ്ര മരിച്ചു. മൂത്ത മകനായ വിശ്വരൂപൻ അല്ലെങ്കിൽ മൂത്ത ജ്യേഷ്ഠൻ സന്യാസം സ്വീകരിച്ചു. അതൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്യാണ്. സന്യാസം സ്വീകരിച്ചിരുന്നു. കാരണം ഏട്ടൻ എപ്പോഴും ജ്യേഷ്ഠൻ അദ്വൈതാചാര്യരുടെ വീട്ടിൽ പോയിട്ട് ഭാഗവത കഥ കേൾക്കുമായിരുന്നു. അപ്പൊ എപ്പോഴും കേട്ട് അദ്ദേഹത്തിന് സന്യാസം സ്വീകരിക്കണം എന്നുള്ള ഒരു ആഗ്രഹം വന്നു. കാരണം വിശ്വരൂപൻ ആരുടെ അവതാരാണ്? ചൈതന്യ മഹാപ്രഭുയുടെ ജ്യേഷ്ഠൻ ആരുടെ അവതാരമാണ്? ബലരാമന്റെ, സംഘർഷണൻ. സംഘർഷണന്റെ എല്ലാം ഒന്ന് തന്നെ. ബലറാം തന്നെയാണ് സംഘർഷണം അനന്തനും ഒക്കെ ആവുന്നത്. സംഘർഷണന്റെ അവതാരമാണ്. അദ്ദേഹം സന്യാസം സ്വീകരിച്ചു. അപ്പൊ വീട്ടിൽ വേറെ ആരുമില്ല. സച്ചി മാതാവിടെ ഭർത്താവ് മരിച്ചു, അല്ലെ അച്ഛൻ മരിച്ചു, ഏട്ടൻ സന്യാസം സ്വീകരിച്ചു, പിന്നെ ഉള്ളത് അമ്മ മാത്രമാണ്. അപ്പൊ നിമായി പണ്ഡിറ്റ് പഠിപ്പിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ അമ്മ വീട്ടിലൊറ്റക്കാണ്. അതുകൊണ്ട് തന്നെ അമ്മയുടെ നിർബന്ധപ്രകാരം ലക്ഷ്മി പ്രിയ മാതാജിയെ കല്യാണം കഴിച്ചു. പക്ഷെ ഗയയിൽ പോയ സമയത്ത് ലക്ഷ്മി പ്രിയക്ക് എന്തെന്നില്ലാത്ത വിരഹമുണ്ടായി. അവിടെ ഒരു സർപ്പം വന്ന് അവളെ കടിക്കുകയും അവളുടെ ദേഹം വിട്ടുപോയി. പിന്നീടാണ് വിഷ്ണുപ്രിയയെ കല്യാണം കഴിക്കുന്നത്. അപ്പൊ രണ്ടാമത് കഴിച്ചതാണ് വിഷ്ണുപ്രിയ. ശ്രീമതി ലക്ഷ്മിപ്രിയ ഠാക്കുറാനാണ് ആദ്യത്തെ ഭാര്യ. പക്ഷെ ആദ്യത്തെ ഭാര്യ വിരഹ ദുഃഖത്തില് പാമ്പ് കടിയേറ്റ് മരിക്കുകയും രണ്ടാമത് വിഷ്ണുപ്രിയയെ കല്യാണം കഴിച്ചു. പക്ഷെ വിഷ്ണുപ്രിയ എന്താ പറയാ, ലക്ഷ്മി ദേവി തന്നെയാണ്. കാരണം ചൈതന്യ മഹാപ്രഭു ആരാ? കൃഷ്ണൻ അല്ലെങ്കിൽ നാരായണൻ. അപ്പൊ ലക്ഷ്മി ദേവിയാണ് വിഷ്ണുപ്രിയ അല്ലെ ലക്ഷ്മിപ്രിയ ആയിട്ട് വന്നത്. വിഷ്ണുപ്രിയ പിന്നീട് ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിച്ച സമയത്ത് 24 വയസ്സിലാണ് സന്യാസം സ്വീകരിക്കുന്നത്. അത്രയും ചെറിയ പ്രായത്തിൽ തന്നെ സന്യാസം സ്വീകരിച്ചു അല്ലെ. നമ്മുടെ വിഷ്ണു സഹസ്രനാമത്തിൽ പറയുന്നുണ്ട് ചൈതന്യ മഹാപ്രഭുവിനെ പറ്റി. ആർക്കെങ്കിലും അറിയോ? വിഷ്ണു സഹസ്രനാമത്തിൽ എന്താ പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചിട്ട്? സുവർണവർണ്ണ ഹേമാങ്കോ വരാംഗശ്ചന്ദനാംഗതി സന്യാസവേഷമശാന്ത നിഷ്ഠശാന്തി പരായണ. സുവർണവർണ്ണ ആയിട്ടാണ് ഭഗവാൻ വന്നത്. അതായത് ഗോൾഡൻ കളറിൽ ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്നു. സന്യാസവേഷമശാന്ത, വേറെ ഒരു അവതാരം സന്യാസം സ്വീകരിച്ചിട്ടില്ല. പക്ഷെ അതപ്പൊ ആ ഒരു ശ്ലോകം ചൈതന്യ മഹാപ്രഭുയെ കുറിച്ചിട്ടായിരുന്നു. അപ്പൊ സന്യാസം സ്വീകരിച്ച സമയത്ത് ചെറിയ 24 വയസ്സേ ഉള്ളൂ ചൈതന്യ മഹാപ്രഭുവിന് ഭാര്യ. എന്നിട്ട് പിന്നീട് മഹാപ്രഭുവിന്റെ പാദം, അതാണ് പാദം കയ്യിലുള്ളത്, പാദവും കെട്ടിപ്പിടിച്ചിട്ട് ഒരുപാട് കീർത്തനങ്ങളും പാടി ഒരുപാട് ഭക്തിയുഗ സേവനം ചെയ്യാൻ തുടങ്ങി. അപ്പൊ എല്ലാവരും പക്ഷെ സന്യാസം സ്വീകരിച്ചത് കേശവ് ഭാരതിയിൽ നിന്നാണ്. അതും മായാവതി സന്യാസിയായിരുന്നു. കാരണം അത് ആ സമയത്ത് വൈഷ്ണവ സന്യാസിമാരുണ്ടായിരുന്നില്ല. അങ്ങനെ മായാവതി സന്യാസിയെ സ്വീകരിച്ചു. പക്ഷെ ഭഗവാൻ മായാവതി സന്യാസം സ്വീകരിച്ച എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ, ഒരു സന്യാസിയെ കാണുമ്പോൾ മായാവതികൾ പോലും നമസ്കരിക്കും അല്ലെ. അപ്പൊ ഈ നമസ്കരിക്കുന്നത് ആരെയാ? സ്വയം ഭഗവാനെ തന്നെ. അപ്പൊ അജ്ഞാത സുഹൃതം കിട്ടും. ഇപ്പൊ നിങ്ങൾ ഒരു ബക്കറ്റ് വെള്ളം തട്ടിമറിച്ചു, അത് അറിയാണ്ട് പോയി ഒരു തുളസിക്ക് കുറച്ച് വെള്ളം കിട്ടി. അപ്പൊ അത് നിങ്ങൾക്ക് അജ്ഞാത സുഹൃതം, നിങ്ങൾ അറിയാതെ ചെയ്ത ഒരു കാര്യം
പക്ഷെ അതൊരു ഭഗവാന്റെ സേവയായി മാറി. അതുപോലെ അപ്പൊ അത് എങ്ങനെയാണോ ചില അസുരന്മാരൊക്കെ ഏകാദശി ദിവസം ഭക്ഷണം ഒന്നും കിട്ടില്ല, വെറും പഴങ്ങൾ മാത്രം കിട്ടി കഴിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഏകാദശി അനുഷ്ഠിച്ച പോലെയായി. അപ്പൊ അതാണ് അജ്ഞാത സുഹൃതി. അങ്ങനെ അജ്ഞാത സുഹൃതം കിട്ടും. അപ്പൊ അങ്ങനെ വിഷ്ണുപ്രിയ പിന്നീട് ഭഗവാന്റെ സേവ ചെയ്തുകൊണ്ട് ജീവിക്കുകയായിരുന്നു. അങ്ങനെ മഹാപ്രഭു ഗയയിൽ പോയി വന്നതിന് ശേഷം വിഷ്ണുപ്രിയ കല്യാണം കഴിച്ചു. അവിടുന്ന് മഹാപ്രഭു സങ്കീർത്തന പ്രസ്ഥാനം ആരംഭിച്ചു. യജ്ഞേ സങ്കീർത്തന പ്രയജന്തി സുമേധസ. ഓക്കെ, സങ്കീർത്തന പ്രസ്ഥാനം ആരംഭിച്ചു. സങ്കീർത്തന പ്രസ്ഥാനം ആരംഭിക്കാൻ വേണ്ടിയിട്ടാണ് മഹാപ്രഭു വന്നത് തന്നെ അല്ലെ. ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തിന്റെ ഒരു ഉദ്ദേശം സങ്കീർത്തന പ്രസ്ഥാനം ആരംഭിക്കുന്ന. വേറെ ഉദ്ദേശം എന്താ? വേറെ എന്ത് കാരണം കൊണ്ടാണ് മഹാപ്രഭു അവതരിച്ചത്? അദ്വൈതാചാര്യർ കരഞ്ഞ് പ്രാർത്ഥിച്ചത് കൊണ്ട്. പിന്നെ ഭക്തരുടെ ആനന്ദം അറിയാൻ, രാധാറാണിയുടെ സ്നേഹം അറിയാൻ വേണ്ടി, അല്ലെങ്കിൽ സ്വന്തം മഹാത്മ്യം അറിയാൻ വേണ്ടി അല്ലെ. അതിനാണ് കൃഷ്ണൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നത്. സന്യാസം സ്വീകരിച്ച വേറൊരു കാരണം എന്താ വെച്ചാ, ഭഗവാൻ നിങ്ങൾ എന്ത് ചെയ്താലും ഭഗവാൻ അതുകൊണ്ട് അതിനെ പ്രതികരിക്കും അല്ലെ. ഇപ്പൊ യഥാമാം പ്രപത്യന്റെ താമസത്തെ വച്ച, നിങ്ങൾ എങ്ങനെയാണോ ഭഗവാനെ പ്രശ്നം, ഭഗവാനെ നിങ്ങൾ അതുപോലെ കാണും. നിങ്ങൾ ഭഗവാനെ കുഞ്ഞായിട്ടാണ്, ഒരു ലഡുഗോപാലൊക്കെ ബാലഗോപാലൊക്കെ ഉണ്ടാവും വീട്ടിലല്ലേ. കുട്ടിയായിട്ട് കണ്ടാൽ ഭഗവാനെ നിങ്ങളെ അമ്മയായിട്ട് കാണും, അല്ല അച്ഛനായിട്ട് കാണും, വാത്സല്യ രസത്തിലാണ് കാണുക. അങ്ങനെ അപ്പൊ ഭഗവാൻ അതുപോലെ തിരിച്ച് റെസിപ്രോക്കേറ്റ് ചെയ്യും. പക്ഷേ ഒരു വ്യക്തിയോട് മാത്രം, കുറച്ച് വ്യക്തികളോട് മാത്രം ഭഗവാന് തിരിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. അതാരാണ്? വൃന്ദാവനത്തിന് രാധാറാണി ഗോപിമാരും അല്ലെ. എന്താണ് അവർ ചെയ്തതില് ഭഗവാന് തിരിച്ച് അവർക്ക് ഒന്നും പ്രതിഫലം കൊടുക്കാൻ പറ്റാത്ത എന്ത് കാര്യമാണ് ഗോപിമാര് ചെയ്തത്? അവരുടെ ഭക്തി സേവനം. ഓക്കെ, അതിൽ എന്താ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം അവർ ചെയ്തിരുന്നു, അത് ഭഗവാന് തിരിച്ച് അതില് ഒന്നും കൊടുക്കാൻ പറ്റിയില്ല അവർക്ക്. പ്രേമഭക്തിയുത സേവനം, ഓക്കെ, മാധുര്യ രസം. ഏത് ലീലയാണ്? രാസലീലയില് അവര് പാതിരാത്രിക്കാണ് ഭഗവാൻ കുഴൽ ഒഴുകിയത്. എന്നിട്ട് എല്ലാം ഇട്ടെറിഞ്ഞ് അവരുടെ കുട്ടികളെയും ഭർത്താക്കന്മാരെയും ഒക്കെ ഉപേക്ഷിച്ചിട്ട് അവര് കാട്ടിലേക്ക് പോയി. പക്ഷെ അത് തെറ്റായിട്ട് ചില പേര് വ്യാഖ്യാനിക്കും. പക്ഷെ അവര് ഭൗതിക ശരീരം ഉപേക്ഷിച്ചിട്ടാണ് പോയത്. അതായത് ഭൗതിക ശരീരം അവിടെ ഉണ്ടായിരുന്നു, സേവയ്ക്ക് ചെയ്യുന്നത്, ആധ്യാത്മിക ശരീരമാണ് പോയത്. പിന്നെ രാസലീല ചെയ്യുമ്പോ ഭഗവാൻ എത്ര വയസ്സ്? 10 വയസ്സ്, 10, 11, 17 വയസ്സ്, അല്ല 9 വയസ്സ്. 11 വയസ്സില് വൃന്ദാവനം വിട്ട് പോയി ഭഗവാൻ. 8 വയസ്സ്. 7 വയസ്സിൽ ഗോവർദ്ധനം ഉയർത്തി. 8 വയസ്സിലാണ് ഭഗവാൻ രാസലീല ചെയ്തത്. 8 വയസ്സിലെ ഒരു കുട്ടി ഒന്ന് ആലോചിച്ച് നോക്കിയല്ലേ. 8 വയസ്സിലെ കുട്ടി എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടിയാണ്. ആ കുട്ടിക്ക് എന്താണ് കാമം ഒന്നും അറിയില്ല. ആ ഒരു സമയത്ത് അത് ഗോപിമാരോ കല്യാണം കഴിച്ച മുതിർന്ന സ്ത്രീകളാണ്. അപ്പൊ അവിടെ ഭഗവാന്റെ ലീലയിൽ ശുദ്ധ പ്രേമം മാത്രമേ ഉള്ളൂ. കൃഷ്ണേന്ദ്ര തൃപ്തിവാഞ്ച തരണ പ്രേം, ആത്മേന്ദ്ര തൃപ്തിവാഞ്ച തരബലി കാം. സ്വന്തം ഇന്ദ്രിയങ്ങളെ നമ്മൾ സംതൃപ്തിപ്പെടുത്തുമ്പോ അത് കാമം, ഭഗവാൻ ഇന്ദ്രിയങ്ങൾ സംതൃപ്തിപ്പെടുത്തുമ്പോ അതാണ് പ്രേമം. ഇവിടെ ശുദ്ധ പ്രേമം. അപ്പം ഗോപിമാര് ആ ഗൃഹസ്ഥാശ്രമം ഉപേക്ഷിച്ച് ഭഗവാന്റെ അടുത്ത് വന്നത് ഭഗവാന് തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ല, തിരിച്ചൊന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം ഭഗവാന് 16,108 ഭാര്യമാരെ സ്വീകരിക്കേണ്ടി വരും. അതും നമുക്കറിയാം എന്താ കഥ എന്നല്ലേ. ഭൗമാസുരൻ തട്ടിക്കൊണ്ടുപോയ രാജ്ഞികളെ, അവരെ രാജകുമാരിമാരെ വേറെ ആരും സ്വീകരിക്കാതിരിക്കുന്നപ്പം ഭഗവാൻ സ്വീകരിച്ചതാണ്. ആ രാജ്ഞിമാരെ ആരായിരുന്നു കഴിഞ്ഞ ജന്മം? ത്രേതായുഗത്തില് ത്രേതായുഗത്തില് രാമചന്ദ്രമൂർത്തിയോട് സ്വീകരിക്കണം എന്ന് പറഞ്ഞ ആ മുനികളാണ് അവരല്ലേ. അപ്പം അവർക്ക് വേണ്ടിയിട്ട് അവര് പുനർജനിച്ചപ്പോഴാണ് ഭഗവാൻ സ്വീകരിച്ചത്. അപ്പൊ ഭഗവാന്റെ ലീലകളെ തെറ്റിദ്ധരിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ 10ാം സ്കന്ധത്തിൽ, ദശമസ്കന്ധത്തിലെ രാസലീലയൊന്നും ആദ്യം തന്നെ വായിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. 1ാം സ്കന്ധം മുതൽ തന്നെ പഠിച്ച് 10ാം സ്കന്ധത്തിലേക്ക് പോകണം. അപ്പൊ ഭഗവാന് അത് തിരിച്ചു കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് കലിയുഗത്തിൽ വന്നിട്ട് ഗൃഹസ്ഥാശ്രമത്തിൽ കയറിയിട്ട് ഗൃഹസ്ഥാശ്രമം ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. ചെറിയ വയസ്സിൽ തന്നെ 24ാം വയസ്സിൽ സന്യാസം അങ്ങനെ സ്വീകരിക്കുന്നു. അതൊരു ലീല മാത്രമാണ്. അങ്ങനെ ഇരിക്കെ ഗയയിൽ പോയി വന്ന സമയത്ത് അതിന് ശേഷം ചൈതന്യ മഹാപ്രഭു ആകെ ആള് മാറി. ഫുൾ എന്താ പറയാ, നിങ്ങളെ പറ്റിട്ടൊക്കെ ഇപ്പൊ വീട്ടുകാരൊക്കെ അങ്ങനെ ആയിരിക്കും പറയുന്നത് അല്ലെ. ഈ എന്താ പറയാ, ഇസ്കോണിലെ ക്ലാസ് ഒക്കെ കേട്ടതിന് ശേഷം
ആളാകെ മാറിപ്പോയി. എപ്പോഴും ഇപ്പൊ ഹരേ കൃഷ്ണ ഹരേ രാമ ജപിക്കലും എന്താ പറയാ പ്രസാദം കഴിക്കലും പിന്നെ എപ്പോഴും ക്ലാസ് കേൾക്കലും ഇതൊക്കെയാണെന്ന് വീട്ടുകാരൊക്കെ പറയും അല്ലെ. അതുപോലെ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് എല്ലാവരും പറയാൻ തുടങ്ങി. ഇതെന്താ പറ്റിയത്? ചൈതന്യ മഹാപ്രഭു തന്നെ വിചാരിച്ചു എനിക്ക് എന്താ പറ്റിയത്. എന്നിട്ട് ഈശ്വരപുരിയോട് പോയിട്ട് ചോദിച്ചു, കോന മന്ത്ര എന്ത് മന്ത്രാണ് തന്നത്? ജപിത്തെ ജപിത്തെ ഹൊയ പാകൽ. ഞാൻ ജപിച്ച് എനിക്ക് വട്ടായ പോലെയായി പോയി, ഭ്രാന്ത് പിടിച്ച പോലെയായി. കാരണം എപ്പോഴും കരയാണ്, എപ്പോഴും ആ ഒരു അഷ്ടസാത്വിക വിഹാരങ്ങൾ ഒക്കെ ഉണ്ടാവാൻ തുടങ്ങി. കാരണം ചൈതന്യ മഹാപ്രഭു കൃഷ്ണൻ തന്നെയല്ലേ, രാധാറാണിയാണ് അല്ലെ, രാധാറാണിയുടെ ഭാവം. അങ്ങനെ ശ്രീവാസ് അങ്കന്റെ വീട്ടിൽ, അങ്കൻ എന്ന് പറഞ്ഞാൽ മുറ്റം, നടുമുറ്റം. പിന്നെ ശ്രീവാസ് എന്ന് പറഞ്ഞാൽ ശ്രീവാസ് ഠാക്കൂർ ആരുടെ അവതാരാണ് പഞ്ചതത്വത്തില്? നാരദ മഹർഷിയുടെ. നാരദമുനി. ഓക്കെ. ചൈതന്യ മഹാപ്രഭു കൃഷ്ണനാണ് ഇവിടെ കാണുന്നത്. നിത്യാനന്ദ പ്രഭു ബൽറാം, അദ്വൈതാചാര്യ സദാശിവനും വിഷ്ണുവും, ഗദാധർ പണ്ഡിറ്റ് രാധാറാണി, പിന്നെ ശ്രീവാസ് ഠാക്കൂർ നാരദമുനി. നാരദമുനി ഭക്തനാണ്. ഇപ്പൊ നാരദമുനിയുടെ വീട്ടിൽ തന്നെ നാരദമുനിയാണ് ശ്രീവാസ് ഠാക്കൂറായിട്ട് വന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിലാണ് ചൈതന്യ മഹാപ്രഭു എപ്പോഴും കീർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്, ഇവിടെ രാത്രി സമയങ്ങളിൽ. കാരണം എല്ലാവരും ഉറങ്ങുന്ന സമയത്താണ്. ഇപ്പൊ ജനലും വാതിലൊക്കെ അടച്ചിട്ട് ആണ് കീർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. രാത്രി മുഴുവനും കീർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുമ്പോൾ ശ്രീവാസ് ഠാക്കൂറിന്റെ അമ്മായിയമ്മക്ക് ഒരു സംശയം. ഇതെന്താ രാത്രി കുറച്ച് ആണുങ്ങൾ വന്നിട്ട് കീർത്തനം ചെയ്യുന്നു പറഞ്ഞിട്ട് രാത്രി മുഴുവനും കീർത്തനം ചെയ്യോ എല്ലാ ദിവസവും? എന്നിട്ട് എല്ലാരെയും പുറത്താക്കും. ജനലും വാതിലൊക്കെ അടക്കേണ്ട ആവശ്യം എന്താ? അപ്പൊ ഇവരെന്താണ് അവിടെ ചെയ്യുന്നതെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി അവിടെ വിളിച്ചിരുന്നു. അന്ന് ചൈതന്യ മഹാപ്രഭുവിന് എന്തെന്നില്ലാത്ത ഒരു ആനന്ദം വരുന്നില്ല. നമ്മളിപ്പോ കീർത്തനൊക്കെ ചെയ്യുമ്പോൾ ഒരു ആനന്ദം വരണം, പക്ഷെ അത് വരുന്നില്ലാത്ത സമയത്ത് വരാത്തത് കൊണ്ട് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ഇവിടെ ആരോ ഒളിച്ചിരിക്കുന്നുണ്ട്, പുറത്തുനിന്ന് ആരോ വന്നിട്ടുണ്ട്. കാരണം മഹാപ്രഭു ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തി എന്നുള്ളത് കുറച്ചു പേർക്ക് മാത്രമേ അറിയൂ. അല്ലെങ്കിൽ മഹാപ്രഭു തന്നെയാണ് കൃഷ്ണൻ എന്ന് കുറച്ച് ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാൻ വെളിപ്പെടുത്തിയുള്ളൂ. കാരണം എന്തുകൊണ്ടായിരിക്കും എല്ലാവരോടും മഹാപ്രഭു ഭഗവാനാണെന്ന് പറയാഞ്ഞത്? ഭക്തി മറ്റുള്ളവരുടെ ഭക്തി കാണാൻ കഴിയില്ല. ഗുപ്താവതാരമായിരുന്നു മാതാജി. ഗുപ്താവതാരാണ്, അല്ലെങ്കിൽ ഷണ്ണാവതാരാണ്, ഭക്തന്റെ അവതാരത്തിലാണ് വന്നത്. എന്നാലും കലിയുഗത്തില് കുറെ പേര് വന്നിട്ട് ഞാനാണ് ഭഗവാൻ എന്ന് പറയാൻ ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുണ്ട് അവതാർ നഹി കഹയാമി അവതാർ ഒരിക്കലും പറഞ്ഞില്ല ഞാൻ അവതാരാണ്. ഇൻഫാക്ട് ചൈതന്യ മഹാപ്രഭു ഭഗവാനാണെന്ന് പറയുമ്പം രണ്ട് ചെവിയും പൊത്തിയിട്ട് വിഷ്ണു എന്ന് പറഞ്ഞ് ഓടുകയാണ് അവിടെ നിന്ന് ചെയ്യാറ്. കാരണം ഭക്തന്റെ ഭാവത്തിലാണ് അവിടെ വന്നത് അല്ലെ, ഭക്ത ശക്തികം, അങ്ങനെ ഭക്തന്റെ രൂപത്തിലാണ് വന്നത്. ചൈതന്യ മഹാപ്രഭു അവിടെ ലീലകള് ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ പറഞ്ഞു, ഇന്ന് എനിക്ക് എന്തെന്നുള്ള ആനന്ദം വരുന്നില്ല ശ്രീവാസ്, ഇവിടെ ആരോ ഒളിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ ശ്രീവാസ് ഠാക്കൂർ പോയി പരതുമ്പം അവിടെ ഒരു കൊട്ടയില് അമ്മായിയമ്മ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അമ്മായിയമ്മയോട് പുറത്തേക്ക് പോവാൻ പിന്നീട് പറയും. ആ സമയത്ത് അതിന് പിറ്റേയുള്ള ദിവസങ്ങളില് ചൈതന്യ മഹാപ്രഭു ലീലകൾ ചെയ്തുകൊണ്ടേയിരിക്കുമ്പം ശ്രീവാസ് ഠാക്കൂറിന്റെ മകൻ ശരീരം ഉപേക്ഷിക്കുകയാണ്. അവിടെ വിയോഗം നടക്കുന്നത് ഉള്ളിലുള്ള റൂമിൽ കാണാൻ പറ്റുന്നുണ്ട്. ചൈതന്യ മഹാപ്രഭു അത്രയും ആനന്ദത്തിന് നൃത്തം ചെയ്യാണ്, സങ്കീർത്തനം ചെയ്തുകൊണ്ടേയിരിക്കുമ്പം ബാക്കിലുള്ള മുറിയില് ശ്രീവാസ് ഠാക്കൂറിന്റെ മകൻ ശരീരം ഉപേക്ഷിക്കുന്ന ആ സമയത്ത് ശ്രീവാസ് ഠാക്കൂറിനെ ഓടി വന്ന് വിളിക്കും. എന്നിട്ട് ശ്രീവാസ് ഠാക്കൂർ പക്ഷേ ഈ ഒരു കാര്യം, അല്ലെങ്കിൽ മകൻ മരിച്ചു എന്നുള്ള കാര്യം ചൈതന്യ മഹാപ്രഭുവിനെ അറിയിക്കില്ല, ആരെയും അറിയിക്കില്ല. എന്തുകൊണ്ടാ? ചൈതന്യ മഹാപ്രഭു അത്രയും ആനന്ദത്തിന് നൃത്തം ചെയ്യുന്ന സമയത്ത് അവിടെ അത് ബുദ്ധിമുട്ടിപ്പിക്കണ്ട എന്ന് വിചാരിച്ച് അദ്ദേഹം പറയില്ല. പിന്നീട് ചൈതന്യ മഹാപ്രഭു ഇത് അറിഞ്ഞതിന് ശേഷം വളരെ സങ്കടമായി ചൈതന്യ മഹാപ്രഭു പോയിട്ട് ചോദിക്കും, നീ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല മകൻ ഇങ്ങനെ ശരീരം വിടേണ്ട സമയമായി എന്ന്? എന്നിട്ട് മഹാപ്രഭു ആ കുട്ടിയുടെ ആത്മാവിനെ തിരിച്ചു വിളിക്കും. കാരണം കൃഷ്ണന് ചെയ്യാൻ പറ്റും. അങ്ങനെ തിരിച്ചു വിളിച്ച് ആ ശരീരത്തിൽ വന്നപ്പോ ആ കുട്ടി പറഞ്ഞു, എനിക്ക് സമയമായി, ഈ ശരീരം വിടേണ്ട സമയമായി, സമയം വന്ന എല്ലാവർക്കും പോണം, മൃത്യു സർവഹരശ്ചഹം പോവാനായി. പക്ഷേ ഞാൻ പോയത് ഏറ്റവും നല്ല സമയത്താണ്. കാരണം ചൈതന്യ മഹാപ്രഭു ആരാ? ഭഗവാൻ തന്നെ, കൃഷ്ണൻ തന്നെ. കൃഷ്ണൻ കീർത്തനം ചെയ്യുന്ന സമയത്താണ് ഞാൻ ഇവിടെ ശരീരം വിടുന്നത് അല്ലെ. അപ്പൊ അതിലും വലിയൊരു മുഹൂർത്തമുണ്ടോ? അല്ലെങ്കിൽ ഭക്തന്മാര് ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് അവിടെ ഹരിനാമം ഉണ്ടെങ്കിൽ, നാമം ജപിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയാ പ്രസാദം ഉണ്ടെങ്കിൽ, അവിടെ തുളസിയോ മാലയൊക്കെ കൊടുക്കുവാണെങ്കിൽ അതാണ് അവർക്ക് ഏറ്റവും വലിയത്. വേറെ ഒന്നും അവർക്ക് വേണ്ട. ഭഗവാനെ കുറിച്ച് കേൾക്കുക അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് കാണുകയാണ് അവർക്ക് വേണ്ടത്. ഒരിക്കലും ഒരു ഡിവോട്ടിയുടെ അച്ഛൻ ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് അവരുടെ രണ്ടുപേരും, മകനും മകളും ഡിവോട്ടീസ് ആണ്, അവരവിടെ ആ റൂമിൽ നിന്നില്ല. ശരീരം വിടാനായി, പക്ഷെ അവരെപ്പോഴും ആ റൂമിൽ നിന്ന് പുറത്തു പോയിട്ട് അവിടെ കൃഷ്ണന്റെ വലിയ ഫോട്ടോ, പ്രഭുപാദരുടെ ഫോട്ടോ ഒക്കെ വെച്ച് കൊടുത്തു. അപ്പൊ അച്ഛൻ ആ ഫോട്ടോ കണ്ടിട്ടാണ് ശരീരം വിട്ടത്.
അപ്പൊ എല്ലാവരും ചോദിച്ചു, നിങ്ങൾ എന്താ പുറത്തേക്ക് ഇറങ്ങി നിന്നേ? അകത്ത് അച്ഛന്റെ കൂടെ നിൽക്കുവല്ലേ വേണ്ടത്. അപ്പൊ അവിടെ ഹരിനാമൊക്കെ വെച്ചു കൊടുത്തു. നാമം കേട്ടുകൊണ്ട് ഭഗവാനെ നോക്കിക്കൊണ്ടാണ് ആത്മാവ് ശരീരം വിട്ടത്. അപ്പൊ മക്കള് പറഞ്ഞു, നമ്മളെ കണ്ട അച്ഛൻ വിചാരിക്കും ഇനിയും കുറച്ചു നാളും കൂടെ ജീവിക്കണം, അല്ലെങ്കിൽ ഇനിയും മകന്റെ മകനെ മകളെ അല്ലെ അവരുടെ കല്യാണം, അവരെ മക്കളെ ഇങ്ങനെ വേറെ കുട്ടികളെ കണ്ടിട്ട് വേണം മരിക്കാണെന്നുള്ള ആഗ്രഹം അച്ഛന് വരും. അന്ധകാലേശ മാമേവ സ്മരൻ മുക്വാക്കളിലെ യം യം വാപ്പി സ്മരൻ ഭാവം തെജത്തന്തേ കളയവരെ. ഭഗവത്ഗീത 8-ാം അധ്യായത്തിൽ പറയുന്നത് അല്ലെ, നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് മരണസമയത്ത് അതാണ് നമുക്ക് കിട്ടുക. അപ്പൊ ആ അച്ഛൻ കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ കുട്ടികളെ പറ്റി ചിന്തിച്ച് അതേ കുടുംബത്തിൽ പുനർജനിക്കേണ്ടി വരും. അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് മക്കള് ഇവിടെ നിന്ന് മാറി നിന്നിട്ട് ഭഗവാന്റെ ഫോട്ടോ ഒക്കെ വെച്ച് ഹരിനാമം കേട്ടുകൊണ്ടാണ് ആ അച്ഛന്റെ ആത്മാവ് ശരീരം വിട്ടത്. എന്താ അല്ലെ? ഇപ്പം ശരീരം വിടുന്ന സമയത്ത് ഹരിനാമം കേൾക്കാൻ പറ്റിയതാണ് ആ ഏറ്റവും വലിയ ഭാഗ്യം, വേറെ ഒന്നും വേണ്ട. പക്ഷെ നമുക്ക് ഭഗവാനെ ഓർക്കാൻ പറ്റിയില്ല. ഇപ്പൊ എന്താ ആക്സിഡന്റ് നടന്നു, അല്ലെങ്കിൽ കോമയിലായി, അല്ലെങ്കിൽ ഒരു അൺകോൺഷ്യസ് സ്റ്റേജില് എന്താ പറയാ ബോധമൊക്കെ കെട്ട് നിൽക്കുന്ന സമയത്താണ് ശരീരം വിടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പെട്ടെന്ന് ആക്സിഡന്റിലാണ് ശരീരം വിടുന്നുണ്ടെങ്കിൽ, നമുക്ക് പെട്ടെന്ന് ഭഗവാനെ ഓർക്കാൻ പറ്റാത്ത സമയമാണെങ്കിൽ എന്ത് ചെയ്യും? നമുക്ക് ഓർക്കാൻ പറ്റില്ല. നാമം ജപിച്ചിട്ടുണ്ടെച്ചാ ഭഗവാൻ നമ്മളെ ഓർക്കും മാതാജി. ഭഗവാൻ അഹം സ്മരാമി മത് ഭക്ത. ഭഗവാൻ പറയാണ്, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ നിങ്ങളെ ഓർക്കും. അഹം സ്മരാമി മത് ഭക്ത. ഭക്തരാവണം, പക്ഷെ ഭക്തന്മാരെ മാത്രം ഭഗവാൻ ഓർക്കുള്ളൂ. ഒരു ദിവസം ഹനുമാൻ രാമന്റെ അടുത്ത് പോകുമ്പം രാമന്റെ അടുത്ത് ശ്രീരാമചന്ദ്രമൂർത്തിയുടെ 2 പുസ്തകങ്ങൾ ഉണ്ടായിരുന്നു. ഒരു പുസ്തകത്തിൽ നിറച്ചും പേര്. ഈ പുസ്തകം എന്താണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഇവരൊക്കെ എന്നെ ഓർക്കുന്ന ആൾക്കാരാണ്. ഒരുപാട് പേര്. പക്ഷെ അതിൽ ഹനുമാന്റെ പേരില്ല. അപ്പൊ ഹനുമാന് സങ്കടായി, ഞാൻ 24 മണിക്കൂർ അങ്ങേ ഓർത്ത് നടക്കാണ് ഭഗവാനെ, പക്ഷെ എന്തുകൊണ്ട് എന്റെ പേര് അവിടെ ഇല്ലാതെ. അപ്പൊ ശ്രീരാമചന്ദ്രമൂർത്തി വേറൊരു പുസ്തകം എടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു, ഈ പുസ്തകത്തില് ഞാൻ ഓർക്കുന്ന വ്യക്തികളുടെ പേരാണെന്ന്. അപ്പൊ അതിൽ ആദ്യത്തെ പേരാടാ ഹനുമാന്റെ പേര്. അപ്പൊ ഭഗവാൻ ഓർക്കുന്നതാണോ വലുത്, അല്ലെങ്കിൽ നമ്മൾ ഭഗവാൻ ഓർക്കുന്നതാണോ ഏറ്റവും വലുത്? ഭഗവാൻ ഓർക്കുന്നതാണ് വലുത്. ഭഗവാൻ നമ്മൾ ഓർക്കുന്നത് അല്ലേ? അപ്പൊ ഭഗവാനെ നിങ്ങൾ ആരും കാണാതെ പാൽപ്പായസം ഉണ്ടാക്കിയിട്ട് ഒരു ദിവസം ഭഗവാനെ ഓഫർ ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ ആരും കാണാതെ തുളസി ഓഫർ ചെയ്തു, നിങ്ങൾ ആരും കാണാതെ ഭഗവാന്റെ നാമം ജപിച്ചു, എന്തെങ്കിലും സേവ ഭഗവാന് വേണ്ടി ചെയ്താൽ ആരും കണ്ടിട്ടില്ല എന്നല്ല അതിന്റെ അർത്ഥം. ഭഗവാൻ നിങ്ങളുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ടുണ്ട് അല്ലെ? ഭഗവാൻ കണ്ടിട്ടുണ്ട്. അതിനുള്ള പ്രതിഫലവും ഭഗവാൻ തരും. അവസാനം നമ്മൾ ഈ ശരീരം വിട്ടു പോകുന്ന സമയത്താണ് നമ്മളത് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഭഗവാൻ അടുത്ത ഒരു ജന്മം എങ്ങനെയാണ് മോക്ഷപ്രാപ്തിയിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ ഓർമ്മയുണ്ടാവും. അഹം സ്മരാമി മത് ഭക്ത. ഭഗവാൻ ഒന്നും മറക്കില്ല. നമ്മൾ ചിലപ്പോൾ മറന്നു പോകും നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ, പക്ഷെ ഭഗവാൻ ഒരിക്കലും ഇന്ന ദിവസം നീ എന്ത് ഓഫറിംഗ് ആണ് ചെയ്തതെന്ന് വരെ ഭഗവാന്, നമ്മൾ എന്താ ചെയ്തതെന്ന് വരെ ഭഗവാൻ ഓർമ്മയുണ്ടാവും. അപ്പം ഈ കുട്ടി പറഞ്ഞു, ഏറ്റവും നല്ല മുഹൂർത്തത്തിലാണ് ഞാൻ ശരീരം വിട്ടത്, കാരണം അങ്ങയുടെ ആ കീർത്തനം കേട്ടുകൊണ്ടാണ് ഞാൻ ശരീരം വിട്ടത് എന്ന്. അപ്പൊ ഭക്തന്മാര് സുഖമില്ലാത്ത സമയത്തൊക്കെ എല്ലാവരും ഡിവോട്ടീസ് ഒക്കെ പോയിട്ട് ഹരിനാമം അവിടെ കേൾപ്പിക്കും, പ്രഭുപാദരുടെ ഹരിനാമം. കാരണം പ്രഭുപാദർ, നമ്മൾ ഇത്ര നാമം ജപിച്ചാലും അത് നാമാപരാധത്തിലോ ആഭാസിലോ ആകും. ശുദ്ധനാമത്തിൽ വരണമെങ്കിൽ അത് ശുദ്ധ ഭക്തന്മാരെ ജപിക്കണം. അതുകൊണ്ട് നിങ്ങൾ ജപിക്കുന്ന സമയത്ത് പ്രഭുപാദരുടെ ജപം അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ വെക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ചില പേര് ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒക്കെ ഇയർഫോൺസ് ജപിക്കുമ്പം ഇയർഫോൺസിൽ പ്രഭുപാദരുടെ ജപം അവിടെ വെക്കണം. നമ്മൾ കേൾക്കണം. നമ്മൾ ജപിക്കുന്നത് മനസ്സിലല്ല, നമ്മൾ കേൾക്കണം. നമ്മൾ ജപിക്കുന്നത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നമ്മൾ സ്വയം കേൾക്കണം. ശ്രവണം കീർത്തനാണ് ചെയ്യേണ്ടത്. ഇപ്പൊ പ്രഭുപാദരുടെ കീർത്തനാണല്ലേ, പ്രഭുപാദരുടെ ജപാണ് നമ്മൾ കേൾക്കുന്നതാണ്. അതാണ് ഏറ്റവും ഉത്തമം. കാരണം ശുദ്ധ ഭക്തനാണ് പ്രഭുപാദർ അല്ലെ. അപ്പൊ എപ്പോഴും ചില വീട്ടിലൊക്കെ പോയാൽ 24 മണിക്കൂർ അവിടെ ജപ ബോക്സ് ഉണ്ടാവും. അതിങ്ങനെ വെച്ചിട്ട് പ്രഭുപാദരുടെ ജപ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അത് അവിടെയുള്ള സൂക്ഷ്മജീവികൾക്കും എല്ലാവർക്കും ഗുണം ചെയ്യും. അപ്പം ശ്രീവാസ് ഠാക്കൂറിന്റെ മകന്റെ വിയോഗം അങ്ങനെ സംഭവിച്ചു. അപ്പൊ അവിടെ നിങ്ങൾക്ക് കാണാം ശ്രീവാസ് ഠാക്കൂറിന്റെ ഭാര്യയും എല്ലാവരും അവിടെയുണ്ട്. എന്നിട്ട് മകൻ മരിച്ച സമയത്ത് ചൈതന്യ മഹാപ്രഭു പോയിട്ട് പറയും, പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല. അദ്ദേഹം വേറൊരു ജന്മം തേടിപ്പോയി, അല്ലെങ്കിൽ മോക്ഷപ്രാപ്തിയിലേക്ക് പോയി. കാരണം എന്തുകൊണ്ടാ? കീർത്തനം നടക്കുന്ന സമയം ഭഗവാൻ സ്വയം അവിടെ ഉണ്ട് അല്ലെ. ഭഗവാന്റെ സാന്നിധ്യത്തിൽ ശരീരം വിടുന്ന ആർക്കും, ഈവൻ അസുരന്മാർക്ക് പോലും മോക്ഷപ്രാപ്തി കിട്ടിയിട്ടുണ്ട്. പിന്നെയാണോ ശ്രീവാസ് ഠാക്കൂറിന്റെ മകൻ. അങ്ങനെ ചൈതന്യ മഹാപ്രഭു പിന്നീടും ഒരുപാട് കീർത്തനങ്ങൾ ചെയ്ത് ഒരുപാട് എന്താ പറയാ പേരെ സങ്കീർത്തനത്തിലേക്ക് കൊണ്ടുവന്നു, അല്ലെങ്കിൽ കൃഷ്ണാബോധത്തിലേക്ക് പ്രചരിപ്പിച്ചു. അങ്ങനെ ചൈതന്യ മഹാപ്രഭു പറഞ്ഞതാണ്, ഹരിർനാമ ഇവ കേവലം കലോ നാസ്തേവ ഗതിരനിത. ഹരിനാമം വേറെ ഒന്നും കലിയുഗത്തിലില്ല അല്ലെ. നാസ്തേവ 3 ഓട്ടം പറയുന്നുണ്ടോ, വേറൊരു മാർഗമില്ല. ഈ 3 കാരണങ്ങൾ എന്തൊക്കെയാ കലിയുഗത്തില്? 3 കാര്യങ്ങള്
ഇല്ല എന്ന് പറയും, അല്ലെങ്കിൽ ചെയ്താൽ നമുക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. ഹരിർനാമം മാത്രം. കലോ നാസ്തേവ നാസ്തേവ നാസ്തേവ. ഏതൊക്കെ? കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം. ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. യോഗിനാമഭി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേയോ മാം. ഭഗവാൻ തന്നെ 6-ാം അധ്യായത്തിൽ അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവത്ഗീതയിൽ അല്ലെ. യോഗിനാമഭി അല്ലെ, യോഗിമാളിലും വെച്ച് ഏറ്റവും സർവേശ്വര ഭക്തി, ഭക്തന്മാര്, ഭക്തി ചെയ്യുന്നവര്. കൃഷ്ണാപത്തിൽ വന്നു കഴിഞ്ഞാൽ വീട്ടുകാര് നാട്ടുകാരൊക്കെ പറയും എന്താ പറയാ, ചെറിയൊരു പ്രശ്നം തുടങ്ങി അല്ലെങ്കിൽ ചെറിയൊരു ഭ്രാന്തായി എന്നുള്ള രീതിയിൽ. പക്ഷെ നമുക്കല്ല, അവർക്കാണ് പ്രശ്നം. കാരണം എന്തുകൊണ്ടാ? അവര് മനസ്സിലാക്കുന്നില്ല ഈ മനുഷ്യജന്മം എന്തിനാ കിട്ടിയത് എന്നുള്ളത് അല്ലെ. മനുഷ്യജന്മ പായ രാധാകൃഷ്ണ നാഭജിയ ജാനിയ ശൂന്യ വിഷഖായ. മനുഷ്യജന്മം കിട്ടിയിട്ടും ഭഗവാനെ എന്താ പറയാ കീർത്തനങ്ങൾ ചെയ്തില്ലെങ്കിൽ അത് ജാനിയ ശൂന്യ വിഷഖൈന, അറിഞ്ഞുകൊണ്ട് വിഷം കഴിക്കുന്നത് പോലെയാണ്. അപ്പൊ അങ്ങനെ ശ്രീവാസ് ഠാക്കൂറിന്റെ വീട്ടിൽ എല്ലാ ദിവസവും കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം മഹാപ്രകാശ് ലീല അവിടെ നടത്തും. അതായത് ചൈതന്യ മഹാപ്രഭു വിശ്വരൂപം കാണിച്ചു കൊടുക്കും അദ്വൈതാചാര്യർക്കും കുറച്ചു പേർക്ക് മാത്രം. എന്നിട്ട് പറയും ഭഗവാൻ തന്നെ ഞാനാണ് കൃഷ്ണൻ, അല്ലെങ്കിൽ ഞാൻ തന്നെയാണ്. അദ്വൈതാചാര്യരാണല്ലോ കരഞ്ഞ് പ്രാർത്ഥിച്ചേ, പറയും ഞാൻ തന്നെ അവതരിച്ചു എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഗൗഡിയ വൈഷ്ണവന്മാരെ മാത്രം. നമ്മൾ ബ്രഹ്മ മധ്വ ഗൗഡിയ വൈഷ്ണവത്തിൽ വരുന്നതാണ്. ഉടുപ്പി മധ്വ സമ്പ്രദായത്തിലാ വരുക, ഉടുപ്പി അമ്പലം. അതിലും കൂടുതലായിട്ട് വരുന്നത് ബ്രഹ്മ മധ്വ ഗൗഡിയ സമ്പ്രദായം. ചൈതന്യ മഹാപ്രഭു അത് നമുക്ക് എന്തെന്നില്ലാത്ത കൃപ കൊണ്ട് കിട്ടിയതാണ്. കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ വരുന്നത് അത്ര എളുപ്പമല്ല. നിങ്ങളൊക്കെ വന്നത് ബൈ ചാൻസ് അല്ല, അതായത് എന്താ പറയാ ഒരു അബദ്ധത്തിൽ വന്നതല്ല. അത് ഭഗവാന്റെ അറേഞ്ച്മെന്റ് ആണ്, ഭഗവാന്റെ പ്ലാൻ ആണ്. ഭഗവാൻ അറിയാം ഏത് ആത്മാവ് എപ്പം ഭഗവാനിലേക്ക് തിരിച്ചു പോകണം. ചിലപ്പോൾ നിങ്ങൾക്ക് ഭർത്താക്കന്മാര് കൃഷ്ണാവത്തിൽ ഉണ്ടാവില്ല, ഭാര്യമാര് കൃഷ്ണാവത്തിൽ ഉണ്ടാവില്ല, മക്കൾ ഉണ്ടാവില്ല. പക്ഷെ അതിൽ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓരോ ആത്മാവിനും ഓരോ സമയമുണ്ട് ഭഗവാനിലേക്ക് പോകാൻ. അവര് ചിലപ്പോൾ അടുത്ത ജന്മം തീർച്ചയായും പോകണം. കാരണം നിങ്ങൾ ഭക്തി ചെയ്തുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ എല്ലാവർക്കും ഭക്തരാകാൻ പറ്റും അടുത്ത ജന്മം അല്ലെ. മോക്ഷപ്രാപ്തി. പ്രഹ്ലാദ് മഹാരാജാവ് അച്ഛന് മോക്ഷം കിട്ടുമോ എന്ന് നരസിംഹ ഭഗവാനോട് ചോദിച്ചപ്പോ നരസിംഹദേവ് എന്താ പറഞ്ഞത്? 7 പിറവിക്കും മോക്ഷം കിട്ടും. 7 അല്ല, മുകളിലോട്ട് 7 താഴോട്ട് 7. 21 തലമുറയ്ക്ക് 21 തലമുറയ്ക്ക് മോക്ഷം കിട്ടുന്ന പറഞ്ഞത്. അപ്പൊ 21 ആലോചിക്ക്. പ്രഹ്ലാദ് പോലെ ശുദ്ധഭക്തരല്ല നമ്മൾ, എന്നാലും നമ്മൾ ഭക്തി ചെയ്യുന്നതുകൊണ്ട് എത്ര തലമുറകൾക്കാണ് ഇനി മോക്ഷപ്രാപ്തി കിട്ടാൻ പോകുന്നത് അല്ലെ. ഇപ്പം ചൈതന്യ മഹാപ്രഭു തന്നെയാണ് ഭഗവാൻ കൃഷ്ണൻ എന്ന് മനസ്സിലാക്കാൻ ഗൗഡിയ വൈഷ്ണവരായി നമുക്ക് പറ്റി. എന്തുകൊണ്ടാ? പ്രഭുപാദരുടെ അഹൈതുകമായ കൃപ, അഹൈതുകമായ കോസ്റ്റ്ലെസ് മെർസിയാണ്. നമ്മളൊന്നും അർഹിക്കുന്നില്ല, നമ്മൾക്ക് ഒരു അർഹത ഇല്ലാണ്ടും പ്രഭുപാദർ എല്ലാം വാരിക്കോരി നമുക്ക് തന്നു അല്ലെ. അപ്പൊ അങ്ങനെ ശ്രീവാസ് ഠാക്കൂറിന്റെ വീട്ടില് ശ്രീവാസ് ആംഗൻ അവിടെ നമ്മൾ പോയ സമയത്ത്, മായപ്പുരം നമ്മൾ പോയ സമയത്ത് ആ സ്ഥലം ഇപ്പോഴും ഉണ്ട്. അവിടെ നല്ല വൃത്തിയായി വെച്ചിട്ടുണ്ട്. അവിടെ കീർത്തനങ്ങളൊക്കെ ഡിവോട്ടീസ് ഒക്കെ കൂടെ ഡാൻസ് ചെയ്ത് കീർത്തനങ്ങൾ നടത്തി. അവിടെ ഒരു ലീല സംഭവിച്ചു. അതാണ് ഗോൾ ഭംഗ് ഡങ്ക ലീഗ. അതായത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് അവിടെ ഒരു മൃദംഗം കാണുന്നില്ല എല്ലാവരും? ആ മൃദംഗത്തിന് എന്താ പറ്റിയത്? ഇവിടെ ഒരു മൃദംഗം കാണാൻ പറ്റുന്നില്ലേ? ആ മൃദംഗത്തിന് എന്താണ് അവിടെ പറ്റിയത്? പൊട്ടിയിരിക്കാണ്. ആരാണ് പൊട്ടിച്ചെന്നറിയോ? കാസി. ചാന്ദ് കാസി. വെരി ഗുഡ്, ചാന്ദ് കാസി. അപ്പൊ എന്താ സംഭവിച്ച അവിടെ എന്താ സംഭവിച്ചത്? ചാന്ദ് കാസി എന്നൊരു ഒരു രാജാവ് ഉണ്ടായിരുന്നു ആ സമയത്ത്. ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭു, അദ്വൈതാചാര്യ എല്ലാരും കൂടെ കീർത്തനങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ചാന്ദ് കാസിയുടെ ആൾക്കാർ വന്നിട്ട് അവിടുത്തെ മൃദംഗം പൊട്ടിച്ചു. മൃദംഗം ആരുടെ അവതാരാണ്? ബലരാമനാണ്. ഭഗവാൻ ഉപയോഗിക്കുന്നത് എല്ലാം ബലരാമൻ 5 രസത്തില് ഭഗവാന്റെ സേവ ചെയ്യുന്നുണ്ട്. ശാന്തരസത്തില് മൃദംഗമായിട്ട്, കർത്താലായിട്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ ആഭരണങ്ങള്, അനന്തശേഷ്, ഭഗവാന്റെ കിരീടം, ഭഗവാൻ ഉപയോഗിക്കുന്ന എല്ലാ സാമഗ്രികളും, ഡ്രസ്സും എല്ലാം ബലരാമനാണ് വിസ്തരിച്ചിട്ടാവുന്നത്. ബലരാമനാണ്. അപ്പൊ മൃദംഗം കർത്താലെല്ലാം അതുകൊണ്ടാണ് വീട്ടിൽ നമ്മൾ നിലത്ത് വരെ വെക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ, അത് ചവിട്ടാൻ പാടില്ല. അതൊക്കെ ഭഗവാൻ ബലരാമന്റെ അവതാരാണ്. ബലരാമൻ 5 രസത്തിലും ഭഗവാന്റെ സേവ ചെയ്യുന്നുണ്ട്. ശാരദരസത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ ദാസ്യം, ഭഗവാൻ വിശ്രമിക്കുന്ന സമയത്ത് ബലരാമൻ പോയിട്ട് കാലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കും ദാസ്യനായിട്ട്.
പിന്നെ സാക്യം, എല്ലാ സുഹൃത്തുക്കളുടെ കൂടെ ബലരാമനും കളിക്കും ഭഗവാന്റെ കൂടെ. പിന്നെ വാത്സല്യം, ഒരു ജ്യേഷ്ഠനായിട്ട് ദാവുജി ജ്യേഷ്ഠനായിട്ട് ഭഗവാനെ പരിചരിക്കും. പിന്നെ മാധുര്യരസത്തിലും ഒരു ഗോപിയായിട്ട് വന്നിട്ട് എന്താ പറയാ ഭഗവാന്റെ സേവ ചെയ്യും. അപ്പൊ ഇവിടെ ബലരാമൻ, അതായത് മൃദംഗം പൊട്ടിച്ചപ്പം ചൈതന്യ മഹാപ്രഭു അറിഞ്ഞപ്പം ഭയങ്കര ദേഷ്യം വന്ന് അദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത സങ്കടവും ദേഷ്യമൊക്കെ വന്നിട്ട് അദ്ദേഹം പറയും ചാന്ദ് കാസിയെ ഒരു പാഠം പഠിപ്പിക്കണം, നമുക്ക് അവിടത്തേക്ക് പോകാന്ന് പറഞ്ഞ് എല്ലാവരെയും കൂട്ടി, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് അല്ലെ, ഒരുപാട് പേര് തീപന്തം കത്തിച്ചിട്ട് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ചാന്ദ് കാസിന്റെ അടുത്തേക്ക് വന്നു, അല്ലെ ആ കൊട്ടാരത്തിലേക്ക് വന്നു, ചാന്ദ് കാസിയുടെ സ്ഥലത്തേക്ക് വന്നു. എന്നിട്ട് തീപന്തം എല്ലാവരെയും കണ്ടപ്പോ ചാന്ദ് കാസിക്ക് എന്തെന്നില്ലാത്ത ഭയം വന്നു. അത് പിറ്റേ ദിവസം, തലേ ദിവസമാണ് മൃദംഗം പൊട്ടിച്ചത്. പക്ഷെ അന്ന് രാത്രി ചാന്ദ് കാസി അവിടെ ഉറങ്ങിക്കിടന്നപ്പം ചാന്ദ് കാസിക്ക് ഒരു സ്വപ്നം കണ്ടു. അതില് ഒരാള് വന്നിട്ട് ചാന്ദ് കാസിയുടെ നെഞ്ച് പിളർക്കുന്നത് പോലുള്ള സ്വപ്നം. അതാരാ വന്നത് എന്നറിയോ? നരസിംഹമൂർത്തി. നരസിംഹമൂർത്തി. ചാന്ദ് കാസി തലേ ദിവസം, ഇതാണ് എനിക്ക് രണ്ടാമത്തെ പിക്ചറിൽ കാണാൻ പറ്റുന്നുണ്ട് അല്ലെ, ചാന്ദ് കാസി ഉറങ്ങിക്കിടക്കുന്ന സമയത്ത്, ഇവിടെ ഉറങ്ങിക്കിടക്കാണ്, കുറയ്ക്കുന്ന സമയത്ത് നരസിംഹ ഭഗവാൻ വന്നിട്ട് ചാന്ദ് കാസിയുടെ നെഞ്ചു പിളർക്കുന്ന പോലെയുള്ള സ്വപ്നം ചാന്ദ് കാസി കണ്ടു. എന്നിട്ട് പറയാണ്, നീ എന്റെ സങ്കീർത്തനത്തിലുള്ള മൃദംഗം പൊട്ടിച്ചു അല്ലേ, ഇനി നീ പൊട്ടിക്കുകയാണെങ്കിൽ നിന്നെ ശരിക്കും വന്ന് കൊല്ലും. ഇന്ന് ഞാൻ കൊല്ലുന്നില്ല, പക്ഷെ എനിക്കൊരു അവസരം കൂടെ ഞാൻ തരുന്നു. പക്ഷെ അടുത്ത പ്രാവശ്യം നീ എന്റെ ഭക്തന്മാരെ തൊട്ടാൽ, അല്ലെങ്കിൽ നീ എന്റെ സങ്കീർത്തനത്തിൽ വന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ നിന്റെ ജീവൻ എടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അത് ചാന്ദ് കാസിക്ക് വല്ലാത്ത പരിഭ്രമം ഉണ്ടായി. ഞെട്ടി എണീച്ചു, ഫുള്ള് വേർത്തു. എന്നിട്ട് അന്ന് രാത്രിയാണ്, പിറ്റേ ദിവസമാണ് ചൈതന്യ മഹാപ്രഭു ആൾക്കാരെയും കൂട്ടിയിട്ട് വന്നത്. ആ സമയത്ത് ചാന്ദ് കാസിക്ക് ഇത് പറയണമെന്നുണ്ട്, പക്ഷെ എല്ലാവരും മുമ്പൊന്നും പറഞ്ഞ നാണക്കേടല്ലേ, ഒരു രാജാവായിട്ട് ഇങ്ങനെയൊക്കെ ഭരണാധികാരിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കേണ്ട വന്നാല്. അപ്പൊ എന്ത് ചെയ്തു, ചൈതന്യ മഹാപ്രഭുവിനെ മാത്രം അകത്തേക്ക് വിളിച്ചിട്ട് പറയാൻ, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്, ഒരു സീക്രട്ട് ആണ്. എന്താണ് ആ രഹസ്യം? ഇങ്ങനെ ആരാണ് വന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല, പക്ഷെ ഒരു സിംഹവും അല്ല മനുഷ്യരുമല്ലാത്ത ഒരു രൂപത്തില്. കാരണം ചാന്ദ് കാസിക്ക് അറിയില്ല ആരാണ് നരസിംഹ ഭഗവാൻ എന്ന്. കേശവധൃത നരഹരി രൂപ. എന്നിട്ട് വന്നു ഭഗവാൻ, ഒരു സിംഹം വന്നിട്ട് എന്നെ പിളർന്നു എന്ന് ചൈതന്യ മഹാപ്രഭു വിശ്വസിച്ചില്ല. ചൈതന്യ മഹാപ്രഭു ചോദിച്ചു എന്താണ് തെളിവ്? എന്നിട്ട് അദ്ദേഹം അതിന്റെ ഷർട്ട് ഊരിയിട്ട് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ ഇവിടെയൊക്കെ മാർക്ക് ഉണ്ടായിരുന്നു, നഖത്തിന്റെ മാർക്ക് അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരിക്കലും ഇനി സങ്കീർത്തനത്തിന് ഒരു തടസ്സവും ഞാൻ വരുത്തില്ല, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും മായപ്പൂര് നദിയിൽ എവിടെ വേണമെങ്കിലും സങ്കീർത്തനം നടത്താന്ന് പറഞ്ഞ് ചാന്ദ് കാസി ചൈതന്യ മഹാപ്രഭുയുടെ പാദങ്ങളിൽ വീണ് മാപ്പ് അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു ലീല ചാന്ദ് കാസി, ഈ ചാന്ദ് കാസി ആരുടെ അവതാരമാണെന്ന് അറിയോ? ചാന്ദ് കാസി കംസനായിരുന്നു. കംസൻ ദ്വാപരയുഗത്തിൽ വന്ന കംസനാണ് ചാന്ദ് കാസി ആയിട്ട് വന്നത്. ഇതാണ് ചാന്ദ് കാസിയുടെ സമാധി. നമ്മളിവിടെ പോയപ്പം അവിടെ വലിയൊരു ചമ്പക മരം അവിടെ വിരിഞ്ഞെടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ ചാന്ദ് കാസിക്ക് ഒരു സമാധിയൊക്കെ അവർ കെട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ചാന്ദ് കാസി ഭഗവാന്റെ ഭക്തൻ തന്നെയായിരുന്നു. പിന്നീട് കീർത്തനങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ സഹായിച്ചു. എല്ലാവർക്കും ഒരുപാട് സഹായങ്ങൾ ചാന്ദ് കാസി ചെയ്തു കൊടുത്തിരുന്നു. അപ്പൊ അവിടെ നിങ്ങൾക്ക് ഒരു കാണാൻ പറ്റുന്നുണ്ട്, ഒരു കറുത്ത മരവും ഒരു വെളുത്ത മരവും. അങ്ങനെ ഒന്ന് ചൈതന്യ മഹാപ്രഭു ആണെന്ന് പറയുന്നു, ഒന്ന് ചാന്ദ് കാസി. ഇപ്പൊ രണ്ടാളും, ചാന്ദ് കാസിയും ശുദ്ധഭക്തനായി മാറി മഹാപ്രഭുവിന്റെ ആ ഒരു ലീലയിൽ മാത്രം. എന്നിട്ട് മഹാപ്രഭു പറയും, ചാന്ദ് കാസിയും പറയും, നമ്മളൊക്കെ ഒരേപോലെയുള്ള ആൾക്കാരല്ലേ, അല്ലെങ്കിൽ നമ്മളും ഒക്കെ എന്താ പറയാ ഭക്തിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്, പക്ഷെ വേറെ രീതിയിലാണെന്ന് മാത്രം. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറയും, നിങ്ങൾ എന്ത് ഭക്തരാണ്, നിങ്ങൾ നിങ്ങളെ അമ്മയെയും അച്ഛനെയും കൊല്ലുന്നില്ലേ എന്ന് ചോദിക്കും. അതെന്താണ് ഉദ്ദേശിച്ചെന്ന് അറിയോ? ആരാണ് അമ്മ, ആരാണ് പശു അമ്മയും കാള അച്ഛനും. പശു, കാരണം പശു നമുക്ക് പാല് തരുന്നു അല്ലെ, പശുവിന്റെ പാല് നമ്മൾ കുടിക്കുന്നുണ്ട്. അപ്പം പാല് കുടിക്കുമ്പം അത് അമ്മയായി മാറി. പിന്നെ കാളയോ, നമ്മള് കഴിക്കേണ്ട ഭക്ഷണങ്ങളൊക്കെ വയലിലൊക്കെ നെയ്യുന്നൊക്കെ കാളയാണ്, കാള ഉപയോഗിച്ചിട്ട്. അപ്പൊ അച്ഛൻ്റെ എന്ന രീതിയിൽ. അപ്പൊ അങ്ങനെ നിങ്ങൾ എന്ത് ധർമ്മമാണ് ഫോളോ ചെയ്യുന്നത്, നിങ്ങളുടെ സ്വന്തം അച്ഛനെയും അമ്മേനെയും കൊല്ലുന്നല്ലേ എന്ന് വരെ ചൈതന്യ മഹാപ്രഭു ചോദിക്കണ്ടായി. ഓക്കെ, അപ്പൊ അങ്ങനെ ചാന്ദ് കാസി ആയിട്ടുള്ള ഒരു ലീല അവിടെ നടന്നു. ചാന്ദ് കാസി വേറെ അല്ല, കംസന്റെ തന്നെ അവതാരമായിട്ടാണ് കാണുന്നത്. അപ്പം ആരൊക്കെ ദ്വാപര യുഗത്തിലെ ഭഗവാന്റെ കൂടെ ഉണ്ടായിരുന്നോ അവരൊക്കെ പിന്നീട് കലിയുഗത്തിലും ചൈതന്യ മഹാപ്രഭു, കൃഷ്ണനും രാധയായിട്ട് വരുന്നതാണ് അല്ലെ. അപ്പൊ അവരൊക്കെ സഖിമാരും ഗോപന്മാരും എല്ലാവരും വന്നു എന്നാ പറയുന്നത് ചൈതന്യ മഹാപ്രഭു. കാരണം ഭഗവാൻ, നിങ്ങളിപ്പോ എവിടെയെങ്കിലും ഒരു വിനോദയാത്രക്ക് പോകുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലെയും കൂട്ടും.
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ അവരെ തിരിച്ചു കൂട്ടിയിട്ട് തിരിച്ചു വീട്ടിലേക്ക് വരും. അപ്പോഴാണ് കൂടുതൽ സന്തോഷം. അതുപോലെ ഭഗവാനും എവിടെയെങ്കിലും അവതാരം ചെയ്യുമ്പം ഭഗവാന്റെ ഭക്തന്മാരെയും ഒരുമിച്ച് കൂടും, എന്നിട്ടാണ് ലീലകൾ ചെയ്യുക. ഈ ചാന്ദ്രാസിയുടെ സമാധിയില് ഈ സ്ഥലത്ത് അവര് പോയപ്പം എന്താ പറയാ, എത്ര പൂക്കള് വളർത്താൻ നോക്കിയിട്ടും വളരുന്നില്ല. പക്ഷെ അവിടെ വെറും തുളസി മാത്രം ഉണ്ടാവുന്ന ഒരു സ്ഥലം. അങ്ങനെയാണ് ഈ ചാന്ദ്കാസിയുടെ സമാധിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായത്. ഇപ്പോഴും അവിടെ കീർത്തനങ്ങളും അവിടെ ലീലകളൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് ഭക്തന്മാര് പോയിട്ട് അവിടെ ഡ്രാമ ഒക്കെ ചെയ്യും. ചാന്ദ്കാസിയുടെ ലീലകളൊക്കെ അവിടെ തന്നെ ചെയ്യും. നമ്മൾ കഴിഞ്ഞ വർഷം പോയപ്പോഴും അങ്ങനെ ഇവിടെ ഭക്തി ഡിവോട്ടീസ് ഒക്കെ ഇരുന്നിട്ട് ആ ലീലകളൊക്കെ ഇവിടുന്ന് പറഞ്ഞ് ഹിസ് ഗ്രേസ് അതുൽ കൃഷ്ണ പ്രഭു ഉണ്ടായിരുന്ന കൂടെ, അദ്ദേഹം മായപ്പൂർ തന്നെയാണ് ജീവിക്കുന്നത്. അപ്പൊ അദ്ദേഹം നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തന്നിട്ട് പറഞ്ഞു ഇതാണ് ചാന്ദ്കാസിയുടെ സമാധി. അപ്പൊ ഭഗവാൻ ചാന്ദ്കാസിക്ക് അനുഗ്രഹം നൽകി, അല്ലെങ്കിൽ നരസിംഹദേവ് സ്വയം പ്രത്യക്ഷപ്പെട്ടു ചാന്ദ്കാസിക്ക്, അല്ലെ? അങ്ങനെ ചാന്ദ്കാസിക്ക് ആ ഒരു അനുഗ്രഹം കിട്ടി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇന്ന് കുറച്ച് ലീലകൾ നമ്മൾ ഇന്നും കൂടെ പറഞ്ഞു, പക്ഷെ കുറച്ചും കൂടെ പറയാനുണ്ട്. അപ്പൊ അത് നമ്മൾ അടുത്ത ഞായറാഴ്ച പാർട്ട് 3 ആയിട്ട് നമുക്ക് നോക്കാം. അപ്പൊ അപ്പോഴേക്കും അത് കഴിഞ്ഞിട്ടാണ് തോന്നുന്നു അല്ലെ ഗൗരപൂർണിമ. ആ സമയമാകുമ്പോഴേക്കും നമുക്ക് ഗൗരപൂർണിമ എന്റെ സമയമാകുമ്പോഴേക്കും നിങ്ങൾക്ക് ചൈതന്യ ഭാഗവതം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഒരുപാട് ലീലകൾ നടന്നിട്ടുണ്ട് ആ സമയത്ത്. ഈ ഒരു ലീലകൾ മനസ്സിലാക്കാൻ നമുക്ക് പറ്റട്ടെ. ഓക്കെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ ആർക്കെങ്കിലും? മാതാജി ഭാഗവതം ക്ലാസ് എടുക്കുന്നുണ്ടോ? രാവിലെയോ ഉച്ചയ്ക്കോ പകലോ രാത്രിയോ? ഭാഗവതം ക്ലാസ് ധനഞ്ജയ പ്രഭുവാണ് എടുക്കുന്നത്. തിങ്കൾ മുതൽ ശനി വരെ അത് കാണുന്നുണ്ട് മാതാജി. ഞാൻ ഇംഗ്ലീഷിലാണ് എടുക്കുന്നത്. പിന്നെ മലയാളത്തില് എത്ര മണിക്കാ മാതാജി? ഇംഗ്ലീഷില് അത് ഭക്തി വൈഭവാണ് മാതാജി. അതൊരു എന്താ പറയാ കോഴ്സ് ആയിട്ട് ചെയ്യുന്നതാണ്. ഭാഗവതം ക്ലാസ് ഇടക്ക് ഞാൻ എടുക്കും, ഇതില് ഇടക്ക് ഇംഗ്ലീഷിൽ എടുക്കും. പക്ഷെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്നില്ല. ഞാൻ ഭക്തി വൈഭവ് പഠിപ്പിക്കുകയാണ്. അതായത് ഭക്തിശാസ്ത്രി കഴിഞ്ഞ സ്റ്റുഡൻസിന്, ഭക്തിശാസ്ത്രി പാസ്സായ സ്റ്റുഡൻസിന് ഭക്തി വൈഭവ് ആയിട്ട് എടുക്കുന്നില്ലേ, അത് ഞാൻ മലയാളത്തിലും എടുക്കുന്നുണ്ട്, ഇംഗ്ലീഷിലും ചെയ്യുന്നുണ്ട്. ഓക്കെ. ശ്ലോകം ചൊല്ലണം. ജഗന്നാഥ ഭക്തി വൈഭവില് 1 വേർഡ് ക്വസ്റ്റ്യനും എസ്സേ ഒക്കെ ഉണ്ടാ മാതാജി? എല്ലാം ഉണ്ട്. പരീക്ഷയുണ്ട്, ശ്ലോകങ്ങൾ പഠിക്കണം, എസ്സേ ഉണ്ട്. ശരി ശരി. ഉണ്ണിക്കുട്ടന് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ജഗന്നാഥ. ശ്ലോകം ചൊല്ലും. ഹരേ കൃഷ്ണ ജഗന്നാഥ ഹരേ കൃഷ്ണ ഹരേ ജഗന്നാഥ. നരസിംഹ ആരതി നന്നായിട്ട് പറഞ്ഞില്ല. നരസിംഹസ്തുതി ചൊല്ലി ഇന്ന് ശ്ലോകം ചൊല്ലി. ധർമ്മക്ഷേത്രേ